നമസ്തേ ഭക്തിവേദാന്ത സ്വാമിനേ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യവേഷധാരി जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद हरे कृष्णा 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 हरे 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 राम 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 हरे कृष्णा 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 हरे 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 राम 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 हरे कृष्णा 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 हरे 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 राम राम हरे हरे ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് ലാസ്റ്റ് അവസാനത്തെ 3 അധ്യായം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ശ്ലോകങ്ങളൊക്കെ ഒന്ന് നോക്കാം. 4 ശ്ലോകങ്ങളല്ലേ ഭക്തിരസാമസിന്ധുവിൽ പഠിക്കേണ്ടത്. 4 ശ്ലോകങ്ങൾ. അപ്പൊ ഇന്നത്തോടെ കൂടെ ഭക്തിരസാമസിന്ധു കഴിഞ്ഞു. ഇനി പരീക്ഷയാണ്. അപ്പൊ നിങ്ങളത് അടുത്ത ആഴ്ച 12-ന് ഓപ്പൺ ബുക്കിന്റെ മാർക്സ് ഒക്കെ പറയും. എപ്പോഴാ പരീക്ഷ പറഞ്ഞത്? 26 മാതാജി. 26 മാതാജി. ഹരേ കൃഷ്ണ. അത് കഴിഞ്ഞിട്ട് ശ്ലോകം ജൂലൈ 3 ശ്ലോകം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല മാതാജി, പരീക്ഷ പറഞ്ഞുള്ളൂല്ലോ. 26-ന് ക്ലോസ്ഡ് ബുക്ക് പരീക്ഷ. ജൂലൈ 3-ന് ശ്ലോകം വെക്കാലോ അല്ലെ? നീണ്ടു പോകും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 4 ശ്ലോകം ചൊല്ലണം മാതാജി. പറ്റുന്നത്ര 3 ആണെങ്കിൽ 3 എങ്ങനെയാണ്? കാരണം അതനുസരിച്ചിട്ടേ മാർക്ക് തരാൻ പറ്റൂ. കാരണം ഒരു പരീക്ഷയാകുമ്പം 4 ശ്ലോകങ്ങളാണ് ചൊല്ലേണ്ടത്. നിങ്ങൾ 3 ശ്ലോകം ചൊല്ലുമ്പോൾ അതനുസരിച്ചിട്ടാ മാർക്ക് ഉണ്ടാവുക കേട്ടാ. ഇങ്ങനെ പേടിക്കാനൊന്നുമില്ല. 10% മാത്രമേ ശ്ലോകത്തിന് പരീക്ഷയില് ടോട്ടൽ ഭക്തിശാസ്ത്രി ടോട്ടൽ മാർക്സ് 100 മാർക്കിൽ 10% മാത്രമേ 10 മാർക്ക് ശ്ലോകത്തിൽ വരൂ. അപ്പൊ ഏകദേശം 5-ൽ കൂടുതൽ കിട്ടിയാൽ തന്നെ പാസ്സായി. അപ്പൊ അതിൽ നിങ്ങൾ ഒരുപാട് ടെൻഷൻ അടിക്കണ്ട. പറ്റുന്നത്ര ആൾക്കാർ ശ്ലോകം ചൊല്ലാം. ആ 15 ചോദ്യങ്ങളിൽ മാത്രം പഠിക്കുക. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ഭക്തിരസാമസിന്ധു വായിച്ചിട്ട് അങ്ങനെ കൺഫ്യൂഷൻ ഉള്ള ആൾക്കാർക്ക് 15 ചോദ്യങ്ങൾ പ്രിപ്പയർ ചെയ്യുക. അതിൽ നിന്ന് മാത്രമേ 10-ൽ 8 ഉത്തരങ്ങൾ എഴുതുള്ളൂ. അത് മാത്രം പ്രിപ്പയർ ചെയ്യാം. മാതാജി വിവർത്തനം വേണ്ടേ ശ്ലോകത്തിന്റെ? വേണം. പിന്നെന്താ, ശ്ലോകം മാത്രം ചൊല്ലിയിട്ട് ഒരു കാര്യമില്ല. കാരണം അത് എന്താ പറയാ, ഈ ശ്ലോകങ്ങളൊക്കെ പറയുന്നത് നമുക്കുള്ള സന്ദേശങ്ങളാണ്. അപ്പൊ അത് വെറുതെ ശ്ലോകം മാത്രം ചൊല്ലിക്കൊണ്ട് ഒരു കാര്യമില്ല. ചെറിയ കുട്ടികളൊക്കെ ഇപ്പൊ ധൃതരാഷ്ട്രവാച എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറെ ശ്ലോകങ്ങൾ ബൈഹാർട്ട് പഠിക്കും. പക്ഷെ എന്താ ഉപയോഗം? അവർക്ക് അതിന്റെ അർത്ഥം അറിയില്ല. പക്ഷെ അത് മെല്ലെ മെല്ലെ അവർ വളർന്നു വരുമ്പോൾ അതിന്റെ അർത്ഥം പഠിക്കും. അതുപോലെ നമ്മൾ അർത്ഥം പഠിച്ചാലേ അത് നമുക്ക് ജീവിതത്തിൽ പകർത്തിയെടുക്കാൻ പറ്റും. അപ്പം അർത്ഥം എന്തായാലും വേണം. അത് ആ ശ്ലോകത്തിൽ ഉള്ള പോലെ പദാനുപദ അങ്ങനെ വേണ്ട. നിങ്ങൾ മനസ്സിലാക്കിയ രീതിയിൽ നിങ്ങൾക്ക് പറയാം, നിങ്ങളുടെ ഓൺ ഭാഷയിൽ പറയാം. ഓക്കെ. ഇനി നമുക്ക് ഭാവഭക്തിയെ കുറിച്ച് പഠിക്കാം. ലാസ്റ്റ് അധ്യായങ്ങള് ഭാവഭക്തിയുടെ 9 എന്താ പറയാ ലക്ഷണങ്ങൾ. ഒരാള് ഭാവഭക്തിയിൽ ഉണ്ടെങ്കിൽ അതിലെ 9 ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, പിന്നെ ഭാവഭക്തി എന്താണ്, അതൊക്കെ നമുക്ക് ഇന്നത്തെ 2-3 അധ്യായത്തിൽ നമുക്ക് പഠിക്കാം. ശുദ്ധസത്വ വിഷേധാത്മാ പ്രേമ സൂര്യാംശു സാമ്യ രുചിപിശ്ചിത്ത മസ്രണ്യാ അസൗ ഭാവ ഉച്യത്തെ. ശുദ്ധമായ നന്മയുടെ അതീന്ദ്രിയ തലത്തിൽ ഭക്തി സേവനം നിർവഹിക്കുമ്പോൾ അത് കൃഷ്ണനോടുള്ള സ്നേഹത്തിന്റെ സൂര്യകിരണം പോലെയാണ്. അത്തരം ഒരു സമയത്ത് ഭക്തി സേവനം വിവിധ അഭിരുചികളാൽ ഹൃദയത്തെ മൃദുവാക്കുന്നു. തുടർന്ന് ഒരാൾ ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പൊ ഭാവം എന്ന് പറഞ്ഞത് എത്രാമത്തെ സ്റ്റേജാ ഭക്തിയിലെ? മൂന്നാമത്തെ. ആദ്യം ആരാ പറഞ്ഞേ? ശാന്തം, അതല്ല അത് 5 രസങ്ങള്. ആദ്യം പറഞ്ഞതാരാ? മാലതി മാതാജി എന്താ പറഞ്ഞേ? 4-ാമത്തെ അല്ലെന്നാ ചോദിച്ചു. ശാന്തം അതല്ല, അതിലല്ലേ ശാന്തം ദാസ്യം സാക്ഷ്യം? അതല്ല, രണ്ടാമത്തെ സാമാന്യ ഭക്തി, സാധന ഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. അല്ല മാതാജി, സാമാന്യ ഭക്തി, സാധന ഭക്തി. മാതാജി സ്റ്റക്കായല്ലോ. ഇത് പോയി. സാധന ഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. ഭാവം കഴിഞ്ഞിട്ട് പ്രേമഭക്തി. മാതാജിന്റെ ശബ്ദം കേൾക്കുന്നില്ല. ചക്കായി മാതാജി.
ആ ചെറിയൊരു നെറ്റ്വർക്ക് പ്രോബ്ലം ഉണ്ട്. ഓക്കെ, അപ്പൊ ഭാവ എത്രാമത്തെ സ്റ്റേജ് എന്നാ പറഞ്ഞത്? രണ്ടാമത്തത്. അല്ല അല്ല, മൂന്നാമത്തത്. സാധനാഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. സാധനഭക്തി, ഭാവഭക്തി. എട്ടാമത്തെ എന്ന് പറഞ്ഞത് ആരാ? എട്ടാമത്തെ സ്റ്റേജിന്ന് മാലതി മാതാജിയാണോ? അല്ല മാതാജി, ഞാനല്ല. ഞാൻ പറഞ്ഞതാരാ? 4-ാമത്തെ. എട്ടാമത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞത് ആരാ? അത് കറക്റ്റാ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. സുവർണപ്രഭ മാതാജി. അപ്പം എട്ടാമത്തെ സ്റ്റേജ്, ഭക്തിയിലെ എട്ടാമത്തെ സ്റ്റേജ് എന്നാ ഞാൻ പറഞ്ഞത്. ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, രഥരീതി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവ, പ്രേമ. ആ ഭാവയാണ് എട്ടാമത്തെ സ്റ്റേജ്. ഭക്തി നിങ്ങള് എത്ര തരം ഭക്തി ഉണ്ടെന്ന് ചോദിച്ചാൽ സാധനാ ഭക്തി, പിന്നെ ഭാവഭക്തി, പ്രേമഭക്തി, അത് ഓക്കെ. സാധന ഭക്തിയില് വൈദ്യ സാധന ഭക്തി, രാഗാരക ഭക്തി, ഓക്കെ, അത് വേറെ. പക്ഷെ ഭക്തിയിലെ സ്റ്റേജ് നിങ്ങൾ ഭാവ എത്രാമത്തെ സ്റ്റേജ് ആണെന്ന് ചോദിച്ചാൽ 9 സ്റ്റേജില് 8ാമത്തെ സ്റ്റേജാണ് ഭാവ, 9 പ്രേമം. ഓക്കെ, അപ്പം ഇത് രണ്ടും പ്രധാനപ്പെട്ടതാണ്. ആ ശ്രദ്ധയുടെ മുമ്പിലുള്ള 2 സ്റ്റേജ് ഏതാ? ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ നമുക്കറിയാം. ശ്രദ്ധയുടെ മുമ്പില് ഉള്ള 2 സ്റ്റേജ് അറിയാം? കഴിഞ്ഞ ദിവസം മാതാജി പറഞ്ഞു തന്നുണ്ട്. സദാം കൃപ മഹത് സേവ. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ അങ്ങനെ ആ ശ്രദ്ധയുടെ മുമ്പിലുള്ള 2 സ്റ്റേജ് ഏതൊക്കെയാ? ശ്രദ്ധയുടെ മുമ്പിൽ സദാം കൃപ മഹത് സേവ. സദാം കൃപ മഹത് സേവ. സൗമ്യം വച്ച് സദാം കൃപ എന്ന് പറഞ്ഞാൽ എന്താ? ഉയർന്ന ഭക്തരുടെ കാരുണ്യം. കാരുണ്യം, വൈഷ്ണവരുടെ കാരുണ്യം. പിന്നെ മഹത് സേവ, മഹത് സേവ എന്ന് പറഞ്ഞാൽ ഭക്തരെ സേവിക്കൽ, ഭക്തന്മാരുടെ സേവനം. അപ്പം ആദ്യം നമുക്ക് വേണ്ടത് ഭക്തന്മാരുടെ കൃപ, അല്ലെ? കൃപ ഉണ്ടെങ്കിൽ നമുക്ക് എന്നിട്ട് പിന്നെ സേവ കിട്ടും. നമ്മൾ ഭക്തന്മാരെ സേവ ചെയ്യാം, അല്ലെങ്കിൽ ഭക്തന്മാരുടെ സേവ ചെയ്ത് നമുക്ക് ആ കൃപ കിട്ടും. അങ്ങനെയാണ് ശ്രദ്ധ വരിക. അപ്പം ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ നിങ്ങൾക്ക് അറിയാം, അല്ലെ? പ്രേമം വരില്ല. ആ ശ്രദ്ധ കിട്ടണമെങ്കിൽ, അത് ആ വിശ്വാസം, ഭഗവാനുള്ള വിശ്വാസം കിട്ടണമെങ്കിൽ നമുക്ക് 2 കാര്യം വേണം. ഒന്ന്, വൈഷ്ണവരുടെ കാരുണ്യം. ശ്രീലപ്രഭുപാദരുടെ കാരുണ്യം കൊണ്ടാണ് നമ്മളൊക്കെ ഇവിടെ ഉള്ളത്, കൃഷ്ണാവത്തിലുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ശിക്ഷാഗുരു ഉണ്ടാവും, അവരുടെ കാരുണ്യം കാരണം നമ്മളൊക്കെ ഇവിടെ ഉള്ളത്. അപ്പം അതൊന്ന്. പിന്നെ മഹത് സേവ, നിങ്ങൾ ആ ശിക്ഷാഗുരുവിന് അല്ലെങ്കിൽ പ്രഭുപാദർക്ക് വേണ്ടി നിങ്ങൾ സേവനം ചെയ്യുന്നുണ്ടോ? ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ സേവ ചെയ്യുന്നുണ്ടാവും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ആ ശ്രദ്ധ കിട്ടി, അല്ലെങ്കിൽ ഒരുപാട് ജന്മത്തെ മുജ്ജന്മ സുഹൃതം കൊണ്ട് കിട്ടാം. ശുദ്ധ സത്വ വിഷേതാത്മ, ഭഗവാന്റെ ആന്തരിക ശക്തി സംവത്ലാദിനി ഭക്തന്റെ ഹൃദയത്തിലേക്ക് ഇറങ്ങുന്നു. ഈ അടുപ്പം വളരെ രഹസ്യമായി കൃഷ്ണൻ സൂക്ഷിക്കുന്നു. ശുദ്ധഭക്തർക്ക് മാത്രമേ ഇത് നൽകൂ. സാധാരണ ഭക്തന്മാർക്ക് പോലും കൃഷ്ണനോട് അത്തരം ഒരു പരിശുദ്ധ അടുപ്പം ഉണ്ടായിരിക്കാൻ കഴിയില്ല. അപ്പം ഈ ഭാവഭക്തി ആയിരിക്കും കിട്ടുക ശുദ്ധഭക്തന്മാർക്ക്, ശുദ്ധഭക്തിയുടെ സേവനം, അല്ലെ? അതാണ് ഈ ഭാവഭക്തി കിട്ടാൻ ചാൻസ് ഉള്ളത്. വേറെ സാധാരണ ഭക്തന്മാർക്കൊന്നും പരിശുദ്ധ ഭക്തിയുടെ സേവനം ഭഗവാൻ കിട്ടില്ല. അത്രയും സുദുർലഭമാണ്, വളരെ വളരെ ഇപ്പം പ്രോബ്ലം ഉണ്ട്. സൂര്യനെ പോലെ ആദ്യ ലക്ഷണമാണ് പരമാനന്ദം എന്ന വേളയിൽ ഒരു പ്രസ്താവനയാണ്. അപ്പൊ ഭാവഭക്തി എന്ന് പറയുന്നത് പ്രേമത്തിന്റെ തൊട്ട് മുമ്പിലുള്ള സ്റ്റേജ് ആണ്. ഭാവം പ്രേമത്തിന്റെ ആരംഭം. മഹാഭാവം എന്ന് പറഞ്ഞൊരു സ്റ്റേജ് ഉണ്ട്, അവിടെയാണ് പ്രേമം തുടങ്ങുന്നത്. അപ്പൊ ഈ ഭാവഭക്തി എത്തുന്നതിന് മുമ്പായിട്ട് എന്താ കിട്ടാന്ന് വെച്ചാൽ പരമമായ ആനന്ദം, പരമമായ സ്നേഹം ആണ് ആദ്യ ലക്ഷണമായിട്ട് കാണുന്നത്. ചിത്ത മസൃണ,
കൃത് അസൗ ഭാവ. ചിത്ത എന്ന് പറഞ്ഞാൽ ഹൃദയത്തിന്റെ മൃദുത്വം. ആ ഘട്ടത്തിൽ ഒരാൾ ചിലപ്പോൾ കണ്ണുനീർ ചുരുകയോ വിറയ്ക്കുകയോ ചെയ്യുന്നതായി കാണാം. അപ്പൊ ഇതൊക്കെ അഷ്ടസാത്വിക വിഹാർ എന്ന് പറയും. ആരാണ് ഈ അഷ്ടസാത്വിക വിഹാർ പ്രകടിപ്പിച്ചത് അറിയോ? അഷ്ടസാത്വിക വിഹാർ, അതായത് കണ്ണുനീര് വരിക, പിന്നെ എന്താ പറയാ, ഒരുപാട് സന്തോഷം. ചൈതന്യ മഹാപ്രഭു എപ്പോഴാ? ഗോപിമാർക്കും ഉണ്ടായിരുന്നു, ചൈതന്യ മഹാപ്രഭുവിന് ഉണ്ടായിരുന്നു, രാധാറാണിക്ക് ഉണ്ട്. ചൈതന്യ മഹാപ്രഭു എപ്പോഴാണ് ഈ അഷ്ടസാത്വിക വിഹാരം കാണിച്ചത്? ജഗന്നാഥ് പുരിയിൽ പോയപ്പോ. ഗോപിമാർക്ക് എപ്പോഴാ അഷ്ടസാത്വിക വിഹാരം ഉണ്ടായത്? ഭഗവാന്റെ വിരഹം. എപ്പോഴായിരുന്നു അത്? എപ്പോഴാ മധുരയ്ക്ക് പോയപ്പോ. മധുരയ്ക്ക് പോയപ്പം അഷ്ടസാത്വിക വിഹാർ. ഓക്കെ, മധുരയ്ക്ക് പോയി പിന്നീട് ഭഗവാനെ കണ്ടുമുട്ടിയപ്പോൾ ഉണ്ടാവുന്നത് വിരഹത്തിൽ ഉണ്ടാവുന്നത് അഷ്ടസാത്വിക വിഹാർ എന്ന് പറഞ്ഞാൽ ആ ഒരു ആനന്ദത്തിലും ഉണ്ടാവുന്നതാണ്. അപ്പൊ രാധാറാണിക്കും ആ ഒരു സെപ്പറേഷൻ, ആ സമയത്തല്ലേ ജഗന്നാഥനായിട്ട് വന്നത് ഭഗവാൻ. അപ്പം അഷ്ടസാത്വിക വരെ 8 കാര്യങ്ങൾ ഉണ്ടാവും. അതായത് രോമാഞ്ചം ഉണ്ടാവും, ശരീരത്തിലും എന്താ പറയാ രോമങ്ങളൊക്കെ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുക, പിന്നെ ഒരുപാട് വേർക്കുക, പിന്നെ കണ്ണുനീര് ഒഴിക്കുക, പിന്നെ എന്താ പറയാ വിറയ്ക്കുന്നുണ്ടാവും, ചിലപ്പം അബോധാവസ്ഥയിലേക്ക് പോകാം. ഇതൊക്കെ ഭാവഭക്തിയുടെ അഷ്ടസാത്വിക വിഹാരങ്ങളാണ്. ഭഗവാന്റെ ആന്തരിക ശക്തി സംവരണമാണ് ഹൃദയം മൃദുവാക്കാൻ കാരണമാകുന്നു. അപ്പൊ ഭക്തിയിലെത്തിയ ഒരു ഭക്തന്റെ ഹൃദയം ഭയങ്കര മൃദുവായിരിക്കും. പിന്നെ അത് പ്രേമത്തിന്റെ ആരംഭമായി നിൽക്കും. എങ്ങനെ ഭാവഭക്തി നേടാം? ആർക്കും ആ ഭാവഘട്ടത്തിലെത്താൻ കഴിയുന്ന ഒരു പ്രക്രിയയുണ്ട്. ഈ പ്രക്രിയയിൽ എങ്ങനെ ഭാവഘട്ടത്തിലേക്ക് വരാമെന്ന് രൂപഗോസ്വാമി വിവരിക്കുന്നു. ഭാവവേദി എന്നാൽ പൂർണ്ണതയ്ക്ക് തൊട്ടു മുമ്പ് എന്നതാണ് അർത്ഥം. ഒരാൾ ഭാവഘട്ടത്തിലേക്ക് വരണം. അത്തരം ഘട്ടം പൂർണ്ണമായതാണ്. പിന്നീട് വരുന്ന ഘട്ടം പരിപൂർണമാണ്. അതാണ് പ്രേമം. അപ്പോൾ എങ്ങനെ ഈ ഭാവഘട്ടത്തിലേക്ക് വരാം? അതായത് രൂപഗോസ്വാമി വിവരിച്ചിട്ടുണ്ട്, ആദൗ ശ്രദ്ധ. അത് എങ്ങനെ സംഭവിക്കും? ഒന്നാമതായി ചെറിയൊരു വിശ്വാസം ഉണ്ടാവണം. ആദോ ശ്രദ്ധ, തതോ സാധുസംഗ, ഭജനക്രിയ, നൃത്തനിവൃത്തി, നിഷ്ഠ, ആസക്തി, രുചിഭാവ, പ്രേമം. ആ ഭാവത്തിൽ എത്തണമെങ്കിൽ എന്താ വേണ്ട? തുടക്കം ആദോ ശ്രദ്ധ. ശ്രദ്ധ എന്ന് പറഞ്ഞാൽ വിശ്വാസം, ചെറിയൊരു വിശ്വാസം. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നത് കറക്റ്റ് ആണ്, അല്ലെങ്കിൽ ഭാഗവതമൊക്കെ ഇതൊക്കെ ഉള്ളതാണ്, അല്ലെങ്കിൽ ഭഗവാൻ ഉണ്ട്, ഭഗവാനിൽ ആ വിശ്വാസം നമുക്ക് ഉണ്ടാവണം. അത് കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യും? സാധുസംഗ, ഭക്തന്മാരുമായിട്ടുള്ള സംഘം, പിന്നെ ഭജനക്രിയ നമ്മൾ തുടങ്ങും, ജപിക്കാനും ഒക്കെ ചെയ്യും. ആ സമയത്താണ് ഗുരുവിന്റെ ആശ്രയം നമ്മൾ എടുക്കുക. ജ്ഞാനാർത്ഥ നിവൃത്തി നടക്കും. പിന്നെ നമ്മൾ നിഷ്ഠയിൽ വരും. നാമം ജപിക്കാതെ ഒരു ദിവസം പോലും ഉണ്ടാവില്ല. പിന്നെ രുചി, ആ ടേസ്റ്റ്, അതിങ്ങനെ പോയി ഭാവത്തിലേക്ക് എത്തും. അപ്പൊ പ്രഭുപാദർ പറയുന്നത്, ശൂഭഗോസ്വാമി പറഞ്ഞിട്ടുള്ള ആ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ശ്രദ്ധ. പക്ഷെ ആ ശ്രദ്ധ, വിശ്വാസം എങ്ങനെ വരും? മഹത് സേവ, സതാം കൃപ, മഹത് സേവ. ആദ്യം നമുക്ക് ഭക്തന്മാരുടെ കൃപ, കാരുണ്യം വേണം, പിന്നെ സേവ ചെയ്യണം. ആ സമയത്ത് നമ്മുടെ ശ്രദ്ധ, വിശ്വാസം കൂടും. എങ്ങനെ ഭാവഭക്തിയിലേക്ക് നേടാം? വേറൊരു പ്രധാന കാര്യമാണ് സാധനയിലൂടെ. സാധന ചെയ്തിട്ട് നമുക്ക് ഭക്തിയുടെ സേവനത്തിന്റെ നിയന്ത്രണ തത്വങ്ങളൊക്കെ നടപ്പിലാക്കി വൈദ്യസാധന ഭക്തി സാധനയൊക്കെ ചെയ്തിട്ട് നമുക്ക് ഭാവഭക്തിയിലേക്ക് എത്താം. രണ്ടാമത് കൃഷ്ണന്റെയോ പ്രത്യേക കാരുണ്യത്താൽ, അല്ലെങ്കിൽ കൃഷ്ണന്റെ ഭക്തന്റെ, ശുദ്ധ ഭക്തന്റെ കാരുണ്യം കൊണ്ട് എത്താം. ഇതിലേതാണ് എളുപ്പ വഴി? ആദ്യത്തെയോ രണ്ടാമത്തതോ? രണ്ടാമത്തത്. അതിലും ഭക്തന്റെ കാരുണ്യം കൊണ്ട്, അല്ലെ? ഭഗവാന്റെ കാരുണ്യം കൊണ്ട് പ്രത്യേക കാരുണ്യത്താൽ എത്തുക എന്ന് പറഞ്ഞത് കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ ഭക്തന്റെ കാരുണ്യത്താൽ നമുക്ക് തീർച്ചയായും എത്താൻ പറ്റും. ഇന്ന് ഞാൻ ചൈതന്യ ചരിതാമൃതം വായിക്കുമ്പോൾ അതിൽ പ്രഭുപാദർ പറയുന്നു, കൃഷ്ണൻ എത്തണം, അല്ലെ? ഭഗവാനിലേക്ക് എത്തണം. അതിലെ എളുപ്പ വഴി എന്താ? ചൈതന്യ മഹാപ്രഭുവിലൂടെ പോവാം. അതുകൊണ്ടാണ് നമ്മൾ പഞ്ചതത്വ മന്ത്രം ചൊല്ലുന്നതും. നിങ്ങളിപ്പോ പോയ ഓരോ സമ്പ്രദായ ആൾക്കാരെ നമുക്ക് നോക്കിയാൽ അവർക്ക് ചൈതന്യ മഹാപ്രഭുവിനെ അറിയില്ല. ഒരുപാട് നിങ്ങൾ വൈഷ്ണവ സമ്പ്രദായം എടുത്താൽ തന്നെ അവർക്ക് മഹാപ്രഭുവിനെ അറിയില്ല. അവര് കൃഷ്ണൻ അവിടെ നിൽക്കും, അവിടെയാണ് അവര്. ഗൗഡിയ അല്ല, നമ്മള് ബ്രഹ്മ മധ്വ ഗൗഡിയ സമ്പ്രദായം. അപ്പൊ നമുക്ക് എത്രയോ ഭയങ്കര ഭാഗ്യമാണ്, ഫോർച്ചുനേറ്റ് ആണ് നമ്മൾ. കാരണം മഹാപ്രഭുവിലൂടെ നമുക്ക് ഭഗവാനിലേക്ക് എത്താൻ പറ്റും. അപ്പം അതുകൊണ്ടാണ് നമ്മുടെ പഞ്ചതത്വ മന്ത്രം ചൊല്ലണം എന്ന് പറയുന്നത്.
അപ്പം രണ്ട് വിധത്തിൽ, ഒന്ന് സാധന ചെയ്തിട്ട് നമുക്ക് ഭാവഭക്തിയിലെത്താം. അത് ഒരുപാട് ജന്മം എടുക്കും, നിങ്ങൾക്ക് തന്നെ അറിയാലേ. എന്താ പറയാ, നമ്മളിപ്പം നാമാപരാധത്തിലുണ്ടത്രേ, അതിന് നാമാഭാസവണം, പിന്നെ ശുദ്ധനാമാവണം, പിന്നെ ഭക്തിയിലേക്ക് ഇറങ്ങുന്നതോറും ആദ്യം നമ്മൾ കൃഷ്ണാവതത്തിൽ വന്നപ്പോൾ ഒരിക്കലും ഈസി അല്ലേ, നാമം ജപിക്കുക, പിന്നെന്താ 4 യമനിയമങ്ങൾ പാലിക്കുക, എത്തി നമ്മൾ ഭഗവാനിലേക്ക് തിരിച്ചു പോകും. കൂടുതൽ കൂടുതൽ ഭക്തി ചെയ്യുന്നതിനെ നമുക്ക് മനസ്സിലാകും ഇതത്ര എളുപ്പമല്ലാന്ന്. അതുകൊണ്ടാണ് പറയുന്നത് ഭക്തി ഒരേ സമയം എളുപ്പവുമാണ് ബുദ്ധിമുട്ടുള്ളതാണെന്ന്. കാരണം ബുദ്ധിമുട്ടുള്ള എന്തുകൊണ്ടാ, അന്യാഭിലാഷിത ശൂന്യം, ആ ലെവലിലേക്ക് എത്താൻ അത്ര എളുപ്പമല്ല. അപ്പൊ നമുക്കത് മനസ്സിലാവും. എത്ര ജന്മം, ചില പേരൊക്കെ ഇങ്ങനെയാണ്, ഇന്നിപ്പോ ഞാൻ അല്ലെങ്കിൽ ഇനി എപ്പോഴും തിരിച്ചു പോകാനാ, ഏത് ജന്മം പോകാനാ, കാരണം ഇനി ഒരുപാടുണ്ട് മുമ്പിൽ ചെയ്യാൻ, അല്ല, ഇനി ഒരുപാട് കാര്യങ്ങൾ അറിയാനും പഠിക്കാനും, അല്ലെങ്കിൽ നാമത്തിൽ തന്നെ ശുദ്ധനാമൊക്കെ എത്താൻ എത്രയോ ജന്മം എടുക്കുന്നത് നമ്മള്. അപ്പൊ ആ സാധന ഭക്തിയിലൂടെ എത്തുക എന്ന് പറഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടാണ്. രണ്ടാമത്തത് ഭഗവാന്റെ ഭക്തന്റെ കാരുണ്യത്യാൽ, അത് വളരെ ഈസിയാണ്. ദ്രൗപാദരുടെ, ഗുരുമരാജിന്റെ ഒക്കെ കാരുണ്യം, അല്ലെങ്കിൽ ശുദ്ധ ഭക്തന്മാരുടെ കാരുണ്യം കിട്ടിയ ഭാവഭക്തിയിലേക്ക് വേഗം എത്താൻ പറ്റും. അങ്ങനെ നമുക്ക് ചെയ്യാം. ഇപ്പൊ ഒരു കഥയുണ്ട്, മറ്റേ പ്രതാപരുദ്രവർമ്മ ആരാന്നറിയോ? രാജാവ് പ്രതാപരുദ്ര ആരായിരുന്നു? പ്രതാപരുദ്ര വർമ്മ മഹാപ്രഭുവിന്റെ ഒരു ഭക്തൻ. മഹാപ്രഭുയുടെ ഭക്തനായിരുന്നു. പക്ഷെ എവിടത്തെ രാജാവായിരുന്നു അദ്ദേഹം? ഒറീസയിലെ, ജഗന്നാഥ് പുരിയിലെ. പുരിയില്. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയോ ആർക്കെങ്കിലും? പ്രതാപരുദ്രവർമ്മയുടെ പ്രത്യേകത എന്താ? ഭഗവാൻ കാണാൻ അനുവദിച്ചില്ല. അതൊക്കെ, പക്ഷെ എന്തുകൊണ്ടാ എന്ത് പ്രത്യേകതയാണ് അദ്ദേഹത്തിനുള്ളത്? അദ്ദേഹമാണ് ചൈതന്യ മഹാപ്രഭുവിന് കണ്ടാ അറിയാം ഭഗവാനാണ് എന്നുള്ള സ്ഥാനം കൊടുത്തത്. അതൊക്കെ അദ്ദേഹം രാജാവായിട്ടും ഒരു ടെമ്പിളില് അടിച്ചു വാരുന്ന ജോലി ചെയ്തു. അനിത്തര മാതാജി പറഞ്ഞു. അദ്ദേഹം ഒറീസയുടെ രാജാവായിരുന്നിട്ട് കൂടി ജഗന്നാഥ് രഥയാത്രയ്ക്ക് ഭഗവാൻ വരുമ്പോൾ ആ അമ്പലത്തിൽ നിന്ന് രഥത്തിലേക്ക് ഭഗവാനെ കൊണ്ടുവരണം അല്ലെ. അപ്പൊ വളരെ വെയിറ്റ് ഉണ്ടാവും ഭഗവാൻ. ആ വെയിറ്റ് ഉള്ള ഭഗവാനെ എടുത്തു കൊണ്ടുവരുമ്പോ അവരെന്ത് ചെയ്യുന്ന വെച്ചാ, വരുന്നില്ല അത്, വെയിറ്റ് ഉള്ള നല്ല ഭാരം ഉണ്ടാവും. അപ്പം ഒരു എന്താ പറയാ, പില്ലോ വെക്കും. എന്നിട്ട് ആ പില്ലോന്ന് ഭഗവാനെ ഇങ്ങനെ ചെരിച്ച് ആട്ടി അടുത്ത പില്ലോയിലേക്ക് വെക്കും. അപ്പൊ ആ സമയത്ത് അവിടെയുള്ള ആ പഞ്ഞി കെട്ടൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വരും. അപ്പം ജഗന്നാഥൻ പോകുന്ന രഥയാത്ര അറ്റൻഡ് ചെയ്ത ആൾക്കാർക്ക് അറിയാം, അവിടെ ഒരു വലിയ ചൂലുണ്ടാവും. പക്ഷെ അതിന് പ്രതാപരുദ്രവർമ്മയുടെ സമയത്ത് അവിടെ ഗോൾഡൻ ഹാൻഡിലായിരുന്നു, സ്വർണം കൊണ്ടുള്ള ഇതായിരുന്നു ഹാൻഡില്. എന്നിട്ട് അതിനെ ആ ചൂല് കൊണ്ട് അടിച്ചു വരും ഭഗവാൻ വരുന്ന വഴി. അപ്പൊ അങ്ങനെ ഡിവോട്ടീസ് മാറി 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 അത് ചെയ്യും. പക്ഷെ പ്രതാപരുദ്രവർമ്മ രാജാവായിരുന്നിട്ട് കൂടി അദ്ദേഹം അവിടെ പോയി എന്താ പറയാ, അടിച്ചു വരുന്ന സേവ, ജഗന്നാഥ് വരുമ്പോൾ അടിച്ചു വരുന്ന സേവ ചെയ്തു. ഇത് ചൈതന്യ മഹാപ്രഭു കണ്ടു രഥയാത്രയിൽ. കണ്ട ഉടനെ ചൈതന്യ മഹാപ്രഭുയുടെ കാരുണ്യം മൊത്തം രുദ്രവർമ്മയ്ക്ക് കിട്ടി. ആ സമയത്ത് 7 സങ്കീർത്തന ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. രഥയാത്ര ഇങ്ങനെ പോകുമ്പോൾ ഓരോ സൈഡില് 4 സൈഡില് 4 ഗ്രൂപ്പ്, പിന്നെ വേറെ വേറെ സൈഡിലൊക്കെ ആയിട്ട് 4 സങ്കീർത്തന ഗ്രൂപ്പ് ഇങ്ങനെ സങ്കീർത്തനം ചെയ്തുകൊണ്ട് രഥത്തിന്റെ കൂടെ പോകുന്നുണ്ടായിരുന്നു. പുരിയിലെ രഥയാത്ര നിങ്ങൾക്കറിയാം, വലിയ വലിയ എന്താ പറയാ, ഇതായിരിക്കും, ആൾക്കൂട്ടമായിരിക്കും. അപ്പൊ കുറച്ച് സ്ഥലത്ത് ഭക്തന്മാരെ 7 ദിക്കിലായിട്ട് സങ്കീർത്തനം ചെയ്തുകൊണ്ട് രഥത്തിന്റെ കൂടെ പോയി. ആ 7 ദിക്കിലും 7 ചൈതന്യ മഹാപ്രഭുവിനെ പ്രതാപരുദ്രവർമ്മയ്ക്ക് കാണാൻ പറ്റി. ആക്ച്വലി മഹാപ്രഭു ഒന്നേ ഉള്ളൂ, പക്ഷെ മഹാപ്രഭു ഇവിടെ അചിന്ത്യ ശക്തി, എങ്ങനെയാണോ ഭഗവാൻ രാസലീല എല്ലാ ഗോപിമാരുടെ 2 ഗോപിമാരുടെ ഇടയിൽ ഒരു ഭഗവാൻ ഉണ്ടായിരുന്നു. അതുപോലെ 16,108 ഭാര്യമാരുടെ എന്താ പറയാ പാലസിലും ഭഗവാൻ ഉണ്ടായിരുന്നു, നാരദമുനി കണ്ടിരുന്നു. അതുപോലെ ചൈതന്യ മഹാപ്രഭു 7 സങ്കീർത്തന ഗ്രൂപ്പിന്റെ കൂടെ പ്രതാപരുദ്രവർമ്മയ്ക്ക് കാണാൻ പറ്റി. അപ്പൊ കാശി മിശ്രയുടെ പ്രതാപരുദ്രവർമ്മ പറഞ്ഞു, നോക്ക് ചൈതന്യ മഹാപ്രഭു 7 ദിക്കിൽ ഡാൻസ് കളിക്കുന്നു, നൃത്തം ചെയ്യുന്നു. അപ്പൊ കാശി മിശ്ര കാണാൻ പറ്റുന്നില്ല. നീ എന്താ പറയുന്നേ, നീ എത്ര ഭംഗിക്ക് ഈ മഹാപ്രഭു ഡാൻസ് ചെയ്യുന്നത് കാണാൻ പറ്റി. അപ്പൊ അത് സർവം ഭട്ടാചാര്യർക്കും കാണാൻ പറ്റിയിരുന്നു. അപ്പം പ്രതാപരുദ്രവർമ്മയ്ക്കും സർവം ഭട്ടാചാര്യർക്കും മാത്രമേ ഈ മഹാപ്രഭു 7 ദിക്കിൽ നൃത്തം ചെയ്യുന്നത് കാണാൻ പറ്റിയിരുന്നുള്ളൂ. അപ്പൊ അത് മഹാപ്രഭുവിന്റെ കാരുണ്യം പ്രതാപരുദ്രവർമ്മയ്ക്ക് കിട്ടിയത് കൊണ്ട് മാത്രമാണ്. അദ്ദേഹത്തിന് ആദ്യം കാണാൻ അനുവദിച്ചിരുന്നില്ല ചൈതന്യ മഹാപ്രഭു. കാരണം എന്തുകൊണ്ടാ, മഹാപ്രഭു സന്യാസിയാണ്. രാജാവ് എന്ന് പറഞ്ഞാൽ പണം, സ്ത്രീ, ഇവരൊക്കെ ഇടപെടുന്ന ആളാണ്. അപ്പം
ഒരു ലൗകികമായ ഒരു ഭൗതികമായിട്ടുള്ള ആളെ കാണുന്ന പ്രഭു അവിടെ പോയി ചെയ്ത് കൊടുത്ത് ഗോപിഗീതം കഥാമൃതം തപ്ത ജീവനം എന്ന് പറഞ്ഞ ആ ശ്ലോകം ചൊല്ലുകയും മഹാപ്രഭു ഭാവഭക്തി പ്രേമഭക്തി കൊടുക്കുകയും ചെയ്തു. വളരെ സന്തോഷമായി മഹാപ്രഭുവിന്. അപ്പം ഭക്തന്റെ കാരുണ്യം കൊണ്ടാണ് മഹാപ്രഭുവിന് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കേൾക്കാവോ? ഹരേ കൃഷ്ണ. അപ്പം ഭാവഭക്തിയിലേക്ക് എങ്ങനെ എത്താൻ പറ്റും? ഒന്ന്, നാരദ് മുനി ഭക്തി വേദാന്തമാർക്ക് സേവനം ചെയ്തത് അല്ലെ? അത് വേഗം നാരദ് മുനി ആദ്യത്തെ ജന്മത്തിൽ എന്തായിരുന്നു? നാരദ മുനി ഒരു ദാസിപുത്രനായിരുന്നു മാതാജി. അത് മൂന്നാമത്തെ ജന്മം. രണ്ടാമത്തെ ജന്മം ആദ്യം ആരായിരുന്നു? ബ്രഹ്മാവിന്റെ പുത്രനായിട്ട് നാരദനായിട്ട് വന്നു. പിന്നെ എങ്ങനെയാ ശാപം കിട്ടിയത്? എന്തായേ? രണ്ടാമത്തെ ജന്മം എന്തായിരുന്നു നാരദ മുനിയുടെ? ദാസിപുത്രൻ. അത് മൂന്നാമത്തെ. ഗന്ധർവൻ. അപ്പം മാതാജി പറഞ്ഞ കറക്റ്റ്. എന്താ മാതാജി? അപ്പൊ ആദ്യം നാരദ മുനി ബ്രഹ്മാവിന്റെ പുത്രനായിട്ട് വന്നു. ആ സമയത്ത് ബ്രഹ്മാവ് പറഞ്ഞു, എന്താ പറയാ, നീ കല്യാണം കഴിച്ച് കുറെ കുട്ടികളൊക്കെ ഉണ്ടാക്കണം. അങ്ങനെ എന്താ പറയാ, 4 കുമാരന്മാരൊക്കെ പറഞ്ഞതുപോലെ. പക്ഷെ 4 കുമാരന്മാരെ ശപിച്ചു അല്ലെ? നമ്മള് കുമാരന്മാരായിട്ട് തന്നെ നിൽക്കും, നമ്മൾ ഒരിക്കലും വിവാഹം കഴിക്കില്ല. അപ്പൊ നാരദ മുനിക്കും വിവാഹം കഴിക്കാൻ ആഗ്രഹമില്ല. ആ സമയത്ത് ബ്രഹ്മാവ് ശപിച്ചിട്ട് ഗന്ധർവനായി മാറി. രണ്ടാമത്തെ ജന്മമാണ് ഗന്ധർവൻ. അപ്പൊ ഗന്ധർവന്മാരെന്താ, സ്വർഗത്തിൽ പോയിട്ട് അപ്സരകൾ ഡാൻസ് ചെയ്യുമ്പോൾ അവിടെ മൃദംഗമൊക്കെ വായിച്ചിട്ട് അങ്ങനെ ഗന്ധർവനായി. പക്ഷെ മൃദംഗം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു അപ്സരയെ നോക്കി നിന്നിട്ട് മൃദംഗത്തിന്റെ താളം തെറ്റി. അങ്ങനെ അവിടെ നിന്ന് ശപിച്ച് ദാസിപുത്രനായി ഭൂമിയിൽ വന്നു. ദാസിയുടെ പക്ഷെ നാരദ മുനിക്ക് എന്താ ഭക്തനായതുകൊണ്ട് ഒരു അനുഗ്രഹം കൂടെ കിട്ടി. ചാതുർമാസ്യം അല്ലെ, മഴക്കാലത്ത് ഭക്തി വേദാന്തമാര് കുറച്ച് ഭക്തന്മാരെ അവിടെ വന്ന് താമസിക്കുകയും അവരുടെ ഉച്ഛിഷ്ടം കഴിക്കുകയും അവരെ സേവ ചെയ്യാനും പറ്റി. അവരിൽ നിന്ന് ഭഗവാന്റെ നാമവും കീർത്തനങ്ങളും ലീലകളൊക്കെ ശ്രവിക്കാൻ പറ്റി. ആ സമയത്ത് അങ്ങനെ മെല്ലെ ശുദ്ധഭക്തനായി മാറി, നാരദ മുനിയനായിട്ട് മാറി. അപ്പം അത് ഭക്തന്മാരുടെ കാരുണ്യം കൊണ്ടാണ് നാരദ മുനിക്ക് വേഗം തന്നെ ശുദ്ധഭക്തിയിലേക്ക് വരാൻ പറ്റിയത്. ആദ്യം മഴ പെയ്യുന്ന കാലത്ത് മഹാത്മനായ ഋഷിയുടെ സഹവാസത്തിൽ ഞാൻ എന്റെ ദിവസങ്ങൾ ചെലവഴിച്ചു. നാരദ മുനി പറഞ്ഞതാണ്. എല്ലാ ദിവസവും രാവിലെ വൈകുന്നേരവും അവർ ഹരേ കൃഷ്ണ മന്ത്രം ആലപിക്കുമ്പോൾ ഞാൻ കേട്ടു. അങ്ങനെ എന്റെ ഹൃദയം ക്രമേണ ശുദ്ധി പ്രാപിച്ചു. ഞാൻ അവ വളരെ ശ്രദ്ധയോടെ കേട്ടുടനെ ഭൗതിക അജ്ഞതയുടെയും അഭിനിവേശത്തിന്റെയും രീതികളുടെ സ്വാധീനം അപ്രത്യക്ഷമായി. ഞാൻ ഭഗവാനുള്ള ഭക്തി സേവനത്തിൽ ഉറച്ചു നിന്നു. അപ്പൊ ഇത് നാരദ മുനി ചെയ്തതാണ്. ഋഷിമാരുടെ സഹവാസത്തിൽ അവരുടെ അസോസിയേഷൻ കാരണം എന്താ പറയാ, ശുദ്ധ ഭക്തിയുടെ സേവനത്തിലേക്ക് ഉയരാൻ പറ്റി. കൃഷ്ണന്റെ കാരണമില്ലാത്ത കാരുണ്യത്തിലൂടെ ഉന്മേഷഭരിതമായ വികാരങ്ങളുടെ വികാസം ലളിതമായി സംസാരിക്കുന്നതിലൂടെ. ഉദാഹരണം നാരദീയ പുരാണത്തിൽ നിന്ന് ശ്രീല പ്രഭുപാദർ ഉച്ചരിക്കുന്നുണ്ട്. അതായത് ലളിതമായ സംസാരത്തിലൂടെ കൂടെ എന്താ പറയാ, കാരുണ്യം കിട്ടാം. നോട്ടം കൊണ്ട് മാത്രം. ഉദാഹരണം, ജംഗല പ്രവിശ്യയിലെ നിവാസികൾ ഭഗവാന്റെ പരമോന്നത വ്യക്തിത്വം കണ്ടപ്പോൾ അവർക്ക് അവനിൽ നിന്ന് നോട്ടം പിൻവലിക്കാൻ കഴിയാത്ത വിധം ധീരനായി. ഇപ്പൊ ഭഗവാനെ എന്താ പറയാ, ദ്വാരകയിൽ ഭഗവാൻ വന്നപ്പോഴും മധുരയിൽ വന്നപ്പോഴും എല്ലാവരും ഭഗവാനെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. ശുഭാശംസകൾ കൊണ്ട് മാത്രം. ഒരു അംഗീകൃത ഭക്തരും ഭഗവാന്റെ പരമോന്നത വ്യക്തിത്വത്തിന്റെ മഹത്തായ കൂട്ടാളിയുമായ നാരദൻ പ്രഹ്ലാദ് മഹാരാജാവിന്റെ പുണ്യം ആഗ്രഹിച്ചതിനാൽ അദ്ദേഹം ഒരു ഉയർന്ന നിലവാരമുള്ള ഭക്തന്റെ എല്ലാ സവിശേഷതകളും വികസിപ്പിച്ചെടുത്തു. അപ്പം നാരദ മുനി കാരണമാണ് പ്രഹ്ലാദ് മഹാരാജാവ് ഒരു ശുദ്ധ ഭക്തനായി മാറിയത്. അപ്പൊ അങ്ങനെ ഒരു ഭക്തന്റെ ശുഭാശംസകൾ കൊണ്ടും നമുക്ക് ഭാവത്തിലേക്ക് എത്താൻ പറ്റും, ലളിതമായ സംസാരത്തിലൂടെ. എങ്ങനെയാണ് പ്രഭുപാദർ എല്ലാ ഭക്തന്മാരോട് കൂടെ എല്ലാവരും, പ്രഭുപാദരുടെ ഗോഡ് ബ്രദേഴ്സ് ഒരുപാട് പേര്
അസൂയപ്പെട്ടിരുന്നു പ്രഭുപാദർ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കണം. പക്ഷെ പ്രഭുപാദർ എല്ലാവരോടും മിതമായിട്ടാണ് സംസാരിക്കുന്നത്. നോട്ടം കൊണ്ട് ഭഗവാനുള്ള ഭാവം വളർത്തിയെടുത്തു. പിന്നെ ഇതാണ് ഭാവലക്ഷണങ്ങൾ. ഇത് നിങ്ങൾ പഠിക്കണം. ഇത് നിങ്ങൾക്ക് എന്താ പറയാ, ചോദ്യത്തിൽ ഉണ്ടോന്ന് എനിക്കറിയില്ല, പക്ഷെ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഭാവത്തിലുള്ള 9 ലക്ഷണങ്ങൾ. ഒരു ഭക്തൻ ഭാവത്തിലാണെന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാവും? അദ്ദേഹത്തിന്റെ സമയത്തിന്റെ ഉപയോഗം. അവ്യർത്ഥ കാലത്വം എന്ന് പറയും. അവ്യർത്ഥ കാലത്വം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ 24 മണിക്കൂർ. ഇപ്പം പ്രഭുപാദർ ഒരു 2 മണിക്കൂർ ഉറങ്ങും അല്ലെ, രാത്രി 10 മുതൽ 12 വരെ. നമുക്കത് അനുകരിക്കാൻ പറ്റില്ല. പക്ഷെ 12 മുതൽ 4:30 വരെ ഭാഗവതം തർജ്ജമ ചെയ്യും. പിന്നെ ഗോസ്വാമിമാര് 1 മണിക്കൂർ 1.5 മണിക്കൂറേ ഉറങ്ങിയത്. പക്ഷെ നമുക്ക് 6 മണിക്കൂർ ഉറക്ക് പറഞ്ഞിട്ടുള്ളതാണ്. എങ്കിൽ മാത്രമേ നമുക്ക് നന്നായിട്ട് ഭക്തിയുടെ സേവ പിന്നീട് ചെയ്യാൻ പറ്റൂ. പക്ഷെ നമ്മൾ ഓരോന്നും ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെയാണ് സമയം കളയുന്നത്? ചിലപ്പോൾ മൊബൈൽ നോക്കിയിട്ട് ഒരുപാട് സമയം പോകും. അല്ലെങ്കിൽ നമുക്ക് ചില പേര് ഇപ്പോഴും ന്യൂസ് പേപ്പർ ഒക്കെ വായിക്കുന്നുണ്ട്, ഒരുപാട് സമയം അതിൽ പോകും. അവ്യർത്ഥ കാലത്തും ഒരു ഭാവഭക്തിയിലുള്ള ഒരു ഭക്തൻ ഒരിക്കലും അദ്ദേഹത്തിന്റെ സമയം ഭൗതികയിൽ വേസ്റ്റ് ആക്കി കളയില്ല. 24 മണിക്കൂറും അദ്ദേഹം ഭഗവാന്റെ സേവയിൽ തന്നെ മുഴുകിയിരിക്കും. പിന്നെ ശാന്തി എന്നാ അത് പറയാം. ഓക്കെ, സ്ഥിരോത്സാഹം, വളരെ ഉത്സാഹത്തോടെ ഉണ്ടാവും അദ്ദേഹം. വിരക്തി, വൈരാഗ്യം ഉണ്ടാവും അദ്ദേഹത്തിന് ഭൗതികമായ കാര്യങ്ങളിൽ. മാനശൂന്യത മീൻസ് അഭിമാനമില്ലായ്മ. അപ്പം പ്രഭുപാദർ എന്താ പറയാ 40 രൂപ കൊണ്ട് അമേരിക്കയിൽ പോയി. പക്ഷെ വന്നപ്പോ 40 കോടി രൂപയുണ്ടായി. പക്ഷെ അത് എന്താ, അദ്ദേഹം അഭിമാനിച്ചോ ഞാനാണ് ഇതൊക്കെ ഉണ്ടാക്കിയത്? ഇല്ല, ഒരിക്കലും അങ്ങനെ പറഞ്ഞിരുന്നില്ല. പിന്നെ ആശാബന്ധ, ആശക്ക് വഴികളില്ലെങ്കിലും ആശ കൈവിടാതിരിക്കുക. ഇപ്പൊ എന്താ, ഞാൻ ഒരിക്കലും ശുദ്ധഭക്തയാവില്ല എന്ന് നമ്മൾ തീരുമാനിക്കാൻ പാടില്ല. ഏതെങ്കിലും ഒരു ജന്മം ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അത് സംഭവിക്കാം. അപ്പൊ ആശ കൈവിടാതിരിക്കുക. പിന്നെ സമുത്കണ്ഠ, ആകാംക്ഷ, വളരെ ആകാംക്ഷ ഉണ്ടാവണം ഭക്തിയിൽ, ഭാവിയിൽ എന്ത് ഭക്തി എത്ര നന്നായിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത്. നാമഗാന സദാരുചി, ഭഗവത് നാമം ചൊല്ലുന്നതിൽ സദാ താല്പര്യം. പ്രഭുപാദർക്ക് അമേരിക്കയിൽ പോകാൻ ഗ്രീൻ കാർഡ് കിട്ടിയില്ല. ആ ഗ്രീൻ കാർഡിന് വേണ്ടി 5 മണിക്കൂറാണ് സുമതി മൊറാജി എന്ന് പറഞ്ഞ ഒരു സ്ത്രീയുടെ അവരുടെ ഓഫീസിന്റെ പുറത്ത് പ്രഭുപാദർ വെയിറ്റ് ചെയ്തത്. ആ 5 മണിക്കൂറും അദ്ദേഹം നാമം ജപിച്ചുകൊണ്ടേയിരുന്നു. 5 മണിക്കൂർ. എന്താ പറയാ, ഗുരുവായൂർ ഈനിടക്ക് പോയപ്പോ ഭയങ്കര വലിയ ക്യൂ ഒക്കെ ആയിരുന്നു. അപ്പൊ അവിടെ ഞാൻ കണ്ടു ഒരുപാട് ഭക്തന്മാര് നാമം ജപിക്കുകയാണ്. കാരണം എന്തായാലും 2-3 മണിക്കൂർ എടുക്കും അവിടെ എത്താൻ. അപ്പോഴേക്കും 16 മാല തീർക്കാം ആ സമയത്ത്. പക്ഷെ ചില പേര് ഇങ്ങനെ ഭൗതികമായിട്ടുള്ള സംസാരിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ നാമഗാന സദാരുചി, എപ്പോഴും ഭഗവാന്റെ തിരുനാമം ജപിക്കുക. ആസക്തി സ്തൻ ഗുണാഖേന, കാരണം കൃഷ്ണന്റെ ഗുണങ്ങൾ വർണ്ണിക്കുന്നതിൽ ആസക്തി, എപ്പോഴും ഭഗവാനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കും. പ്രഭുപാദരുടെ ഒരു ശിഷ്യൻ ഉണ്ടായിരുന്നു, ഗൗർ ഗോവിന്ദ മഹാരാജ്. അദ്ദേഹത്തിന് ഭാഗവതം ക്ലാസ് എടുത്തില്ലെങ്കിൽ, ഭഗവാനെ കുറിച്ച് സംസാരിച്ചില്ലെങ്കിൽ അന്ന് തലവേദന വരും. എപ്പോഴും ആ സമയം തന്നെ പോയിട്ട് ഭാഗവതം ക്ലാസ് എടുക്കും അദ്ദേഹം. പ്രീതിസ്തത് വസതി സ്ഥലേ, ധാമത്തിൽ വസിക്കാനുള്ള പ്രീതി. നമുക്ക് എല്ലാവർക്കും ഉണ്ട് അല്ലെ, ആ വൃന്ദാവനത്ത് പോയി ജീവിച്ചാൽ നന്നായിരുന്നു, മായപ്പൂർക്ക് ചെയ്തിട്ട് ആ ധാമ്, ഭഗവാന്റെ ധാമ്. പക്ഷെ നമ്മൾ എവിടെയാണോ അത് ധാമാക്കി മാറ്റിയാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ കൃഷ്ണാവബോധം നമുക്ക് പ്രചരിപ്പിക്കാൻ പറ്റൂ. അപ്പൊ ഇതൊക്കെയാണ് ഭാവത്തിന്റെ ലക്ഷണങ്ങൾ. അവ്യർത്ഥ കാലത്വം, ശാന്തി, വിരക്തി, മാനശൂന്യത, ആശാബന്ധ, സമുത്കണ്ഠ, നാമഗാന സദാരുചി, ആസക്തി ഗുണാഖ്യാന, പ്രീതി വസതിസ്ഥലെ. അപ്പൊ ഈ എടുത്ത് ഭാഗത്തുള്ളത് നിങ്ങൾക്ക് ചിലപ്പം ടെക്സ്റ്റ് ബുക്കിൽ കാണില്ല, നമ്മുടെ പുസ്തകത്തിൽ ഉണ്ടാവില്ല. അത് സംസ്കൃത വാക്കുകളാണ്. നമുക്ക് പഠിക്കാൻ പറ്റുമെങ്കിൽ നല്ലത്, ഇല്ലെങ്കിൽ നമ്മൾ മലയാളത്തിന്റെ അർത്ഥം മനസ്സിലാക്കിയാൽ മതി. ഭാവത്തിന്റെ ലക്ഷണങ്ങൾ. ഇതിലെന്തെങ്കിലും സംശയം ഉണ്ടോ? മനസ്സിലായില്ലേ? അത് മനസ്സിലായില്ലേ മാതാജി? എഴുതിയെടുത്ത് കഴിഞ്ഞില്ലേ മാതാജി? എഴുതിയെടുത്തോ? കഴിഞ്ഞില്ല. സമുത്കണ്ഠ വരെ എഴുതിയുള്ളൂ. ഒന്നുകൂടെ എക്സ്പ്ലെയിൻ ചെയ്യാമോ മാതാജി? സമുത്കണ്ഠ ആകാംക്ഷ എന്ന് പറഞ്ഞാല് എന്താ പറയാ, നമ്മുടെ ഭക്തിയിൽ ഇനി നമ്മൾ എന്ത് ചെയ്യും, അല്ലെങ്കിൽ എങ്ങനെ മുന്നോട്ട് പോകും, അല്ലെങ്കിൽ എനിക്ക് ഒരു ഗുരുവിന്റെ ആശ്രയം കിട്ടുമോ, അല്ലെങ്കിൽ എനിക്ക് ദീക്ഷ എടുക്കാൻ പറ്റുമോ. അപ്പൊ ഒരു ആകാംക്ഷ ഉണ്ടാവില്ലേ നമുക്ക്, അടുത്ത വർഷം നമുക്ക് ദീക്ഷ എടുക്കാം, അല്ലെങ്കിൽ എന്താ പറയാ ആ ഒരു പ്രതീക്ഷ, അല്ലെങ്കിൽ ഭയങ്കര ആകാംക്ഷയോടെ നമ്മളത് വെയിറ്റ് ചെയ്യില്ല ആ ഒരു ദിവസത്തിന് വേണ്ടി. എന്താ ദീക്ഷ കിട്ടുന്ന ദിവസം, അല്ലെങ്കിൽ നന്നായിട്ട് നാമം ജപിക്കാൻ പറ്റുന്ന ദിവസം, ഏതെങ്കിലും ഉത്സവങ്ങൾ വരുമ്പം അല്ലെ, ഉത്സവങ്ങളൊക്കെ വരുമ്പോ നമുക്ക് ആ ഒരു ആകാംക്ഷ ഉണ്ടാവും. ഇപ്പം എന്താ ഓഗസ്റ്റിൽ നമുക്ക് നമ്മുടെ ടെമ്പിൾ ഓപ്പണിംഗ് ആണ്. അപ്പൊ ആ സമയത്ത് ഒരുപാട് ഭക്തന്മാരെ എന്നെ വിളിച്ച് ചോദിച്ചു, അവിടെ ഗുരുമഹാരാജ് വരുവോ, സന്യാസിമാര് വരുവോ. അപ്പൊ ഒന്നും നമുക്ക് ഒന്നും അറിയില്ല, എങ്ങനെയാണ് മഹാരാജിന്റെ
ഹെൽത്ത് അനുസരിച്ച് നിൽക്കും, അല്ലെങ്കിൽ ഭഗവാൻ തീരുമാനിക്കുന്ന പോലെ നടക്കും. പക്ഷെ ആ ഒരു ഉത്കണ്ഠ ആകാംക്ഷ നമുക്ക് ഉണ്ടല്ലേ, നന്നായിട്ട് അത് എങ്ങനെയാ അതൊക്കെ ചെയ്യാ, അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പൊ അത് ഭക്തിയിൽ എപ്പോഴും ഒരു ശുദ്ധ ഭക്തന് ആ ഒരു ആകാംക്ഷ ഉണ്ടാവും, എങ്ങനെ ഭക്തിയുത സേവനം പ്രചരിപ്പിക്കാം, അല്ലെങ്കിൽ ഭക്തിയുത സേവനം എങ്ങനെ പ്രചരിപ്പിക്കാം എന്നുള്ളത്. അപ്പൊ ഒരിക്കൽ ഗുരുമഹാരാജ് എന്ന് തോന്നിയ സോളിനാസ് ജയപ്രതാക സ്വാമി മഹാരാജ് ഒരു ഫ്ലൈറ്റിൽ പോയിട്ട് പ്രീച്ച് ചെയ്യണം. പക്ഷെ ആ ഫ്ലൈറ്റിൽ ഈ സന്യാസി ധോത്തി ഇതൊക്കെ ഒന്നും ഉപയോഗിക്കാൻ വിടില്ല. അവർ ആ വെസ്റ്റേൺ ഔട്ട്ഫിറ്റ്, ഷർട്ട്, പാന്റ്, കോട്ട് അങ്ങനെയൊക്കെ ഇട്ടിട്ട് വിടും. പക്ഷെ മഹാരാജ അതിലേക്ക് മാറി. കാരണം അതിൽ പറയുന്ന പ്രഭുപാദർ പറഞ്ഞു, പ്രതാപരുദ്രവർമ്മ രാജാവായിരുന്നത് കൂടി ഒരു വൈഷ്ണവന്റെ വേഷത്തിലാണ് മഹാപ്രഭുവിന്റെ പാദം ഓക്കെ അപ്പം മസാജ് ചെയ്യാൻ പോയത്. ആ സമയത്ത് ആ പേർപ്പട്ടിൽ പ്രഭുപാദർ പറയുന്നുണ്ട്, അങ്ങനെ നമുക്ക് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ വേണ്ടി വൈഷ്ണവ ഡ്രസ്സ് മാറ്റണമെങ്കിൽ മാറ്റാം. ഇപ്പൊ നമ്മള് ധോത്തി, കുർത്ത, സാരി ഇട്ടിട്ട് ഒരു കോളേജിൽ പോയി പ്രീച്ച് ചെയ്യാൻ പറ്റില്ല. നമുക്ക് വേണമെങ്കിൽ മോഡേൺ ഔട്ട്ഫിറ്റ്സിൽ പോയിട്ട് നമ്മൾ കണ്ണിമാലയും തിലകൊക്കെ ഉണ്ടാവും. പക്ഷെ നമുക്ക് അത് എന്തായാലും മാത്രമേ യൂത്ത് നമ്മളെ ആക്സെപ്റ്റ് ചെയ്യൂ. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുന്ന എത്രയോ ഡിവോട്ടീസിനെ എനിക്കറിയാം. പക്ഷെ സന്യാസിമാര് അവരൊക്കെ മഹാരാജൊക്കെ പോകുമ്പോ അങ്ങനെ പോകും. പക്ഷെ വേറെ ആൾക്കാർ പുസ്തക വിതരണത്തിനൊക്കെ പോകുമ്പോൾ ഭൗതികമായിട്ടുള്ള ഡ്രസ്സുകൾ ഇട്ടിട്ട് പോകാം. അപ്പൊ അതൊക്കെ ഒരു ആകാംക്ഷയാണ് ഒരു ഭക്തര്, എങ്ങനെ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാം. പ്രഭുപാദർക്കും അതായിരുന്നു, എങ്ങനെ പുസ്തകങ്ങൾ അച്ചടിക്കാം. ഓക്കെ, വേറെന്താ ഇതില് ഒക്കെ വേറെ ഡൗട്ട് ഉണ്ടോ? നാമഗാന സുധാർജി ആസക്തി സദ്ഗുണാക്കി പ്രീതി സത് വസതി സ്ഥലേ, ധാമത്തിൽ വസിക്കാനുള്ള പ്രീതി. ഒന്നുകൂടി വായിച്ചു നോക്കിയിട്ട് മാതാജിക്ക് മെസ്സേജ് അയക്കാം. അപ്പൊ ഇത് ഭാവലക്ഷണങ്ങളാണ്, ഭാവത്തിന്റെ ലക്ഷണങ്ങൾ. യൂട്യൂബിൽ നോക്കിയാലും മതി. ഭാവലക്ഷണങ്ങൾ എന്ന് പറയുന്നത് വില കുറഞ്ഞ ആരാധകർക്കായി മേൽപ്പറഞ്ഞ ലക്ഷണങ്ങളെ അനുകരിക്കുന്ന ചില നിഷ്കളങ്കരായ തുടക്കക്കാരുമായി ബന്ധപ്പെട്ടത്. വിശ്വനാഥ് ചക്രവർത്തി മാത്രമല്ല, ശ്രീ രൂപ ഗോസ്വാമി അവരെ വളരെ വിമർശനാത്മകമായി പരിഗണിക്കുന്നു. ചിലപ്പോൾ പരമാനത്തിന് മേൽപ്പറഞ്ഞ 8 ലക്ഷണങ്ങളും ലൗകിക ഭക്തർ അനുകരിക്കാൻ പാടില്ല എന്ന് പറയുന്നു ഭാവഭക്തി. ഇപ്പൊ ചില ആൾക്കാര് എന്താ പറയാ, ഒരുപാട് ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ അനുകരിക്കും. ഞാൻ ഭാവഭക്തിയിലാണ്. അല്ലെങ്കിൽ ഒരു പ്രാവശ്യം നമ്മള് വൃന്ദാവനത്തിൽ പരിക്രമ ചെയ്യായിരുന്നു. അപ്പൊ ആ സമയത്ത് കാർത്തിക മാസം ദീനബന്ധു പ്രഭു ഉണ്ടായിരുന്നു. അവിടെ പ്രഭുവാണ് നമ്മളിങ്ങനെ ഓരോ സ്ഥലത്തിലും ലീലകളൊക്കെ പറഞ്ഞിങ്ങനെ പോവായിരുന്നു. ആ സമയത്ത് വേറൊരു ടീം അവിടെ എത്തി. ഡിവോട്ടീസ് ഉണ്ടായിരുന്നു, എല്ലാം മിക്സ്ഡ് ആയിട്ട്. അപ്പം ഒരു മാതാജി നമ്മളെവിടെ ബർസാന ഒരു ഭാഗത്ത് അവിടെ എല്ലാവരും ഇരുന്ന് നാമൊക്കെ ജപിക്കുമായിരുന്നു, ലീലകളൊക്കെ കേട്ടു. ഒരു മാതാജി അവിടെ എത്തി ഒരു ഒച്ചത്തിൽ കരഞ്ഞു, അവിടെ ബഹളം വെച്ചു, എന്താ പറയാ, ബോധാവസ്ഥയിൽ പോലെ വീണു. അപ്പം കുറച്ച് ഭക്തന്മാരൊക്കെ ഓടിപ്പോയി, അയ്യോ എന്താ പറ്റിയേ. അപ്പൊ കുറച്ച് ഭക്തന്മാരെ ഒന്നും പ്രതികരിച്ചില്ല. ഞാൻ ചോദിച്ചു, എന്താ മാതാജി അവിടെ ഒരു വൈഷ്ണവ ഇങ്ങനെ എന്താ പറയാ ഇങ്ങനെയൊക്കെ ഇതായിട്ടും ക്ഷീണായി വീണിട്ടും എന്താ നിങ്ങൾ എന്താ പോവാഞ്ഞത്? അപ്പൊ പറഞ്ഞു, ഇതൊക്കെ ഓരോ സ്ഥലത്ത് എത്തുമ്പോഴും അത് അവര് ഭാവ സ്റ്റേജിലാണ്, അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ അനുകരിക്കും ഭാവത്തിലാണെന്ന് പറഞ്ഞാൽ ആ ഒരു സ്ഥലത്ത് പോയി കരഞ്ഞ് അങ്ങനെയൊക്കെ. പക്ഷെ അതിലൊന്നും നമ്മൾ എത്തിയില്ല. നമ്മള് ചില പേര് ഭാവത്തിലായിരിക്കും ഓൾറെഡി ഉണ്ടാവുക. പക്ഷെ നമുക്ക് അറിയാം, ഓരോരുത്തരെ കണ്ടാൽ അവർക്ക് സീനിയർ ഭക്തന്മാർക്ക് മനസ്സിലാവും അദ്ദേഹം കാരണം ഭാവഭക്തിയിൽ ഒരാള് വെറുതെ അനാവശ്യമായിട്ട് ഒരു സംസാരവും ചെയ്യില്ല. അദ്ദേഹം ആ ഭാവഭക്തി പ്രകടിപ്പിച്ചാൽ പോലും അത് മറച്ചു വെക്കുക, ഒളിച്ചു വെക്കുക ചെയ്യുക. അപ്പൊ അതുകൊണ്ട് വിശ്വനാഥ് ചക്രവർത്തി, ഠാക്കൂർ, രൂപ ഗോസ്വാമി ഒക്കെ പറയുന്നത് വിമർശിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ അനുകരിക്കാൻ പാടില്ല എന്ന് പറയും. യാഥാർത്ഥ്യം വെളിവാക്കുന്ന ശ്രീല പ്രഭുപാദരുടെ ഉദാഹരണങ്ങൾ ചർച്ച ചെയ്യുക. ഭാവലക്ഷണങ്ങൾ അത് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. രതി ആഭാസ, രതി എന്ന് പറഞ്ഞാൽ അഭിനിവേശം, ആഭാസ അനുകരണം. ചിലപ്പോൾ ഭൗതിക ആസ്വാദത്തിലോ മുക്തിയിലോ ഏർപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ വിശുദ്ധ നാമം ജപിക്കുന്നതിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ ശുദ്ധഭക്തരുമായി സഹവസിക്കാനുള്ള സൗഭാഗ്യമുണ്ടെന്ന് കണ്ടത്. ആ സമയത്ത് അത്തരം ശുദ്ധഭക്തന്മാരുടെ സഹവാസത്താൽ അവരുടെ ഹൃദയങ്ങളിൽ നിന്നുള്ള ചന്ദ്രതുല്യമായ കിരണങ്ങൾ അവനിൽ പ്രതിഫലിക്കുന്നു. ശുദ്ധഭക്തന്മാരുടെ സ്വാധീനത്താൽ അദ്ദേഹം അടുപ്പത്തിന്റെ ചില സാദൃശ്യങ്ങൾ കാണിച്ചേക്കാം. അതായത് ശുദ്ധഭക്തന്മാരായിട്ട് നമ്മൾ സത്സംഗം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അവരുടെ കൂടെ തന്നെ നിൽക്കുമ്പോൾ ആ ഭാവം നമുക്കും കിട്ടിയ പോലെ നമുക്ക് തോന്നാം. ആ രശ്മി ശുദ്ധഭക്തന്മാരുടെ കൂട്ടായ്മയിലൂടെ കൃഷ്ണനോടുള്ള അടുപ്പം ഉണർത്താൻ കഴിയും. പക്ഷെ ഒരാൾ ഒരു ഭക്തന്റെ പാദത്തിങ്കൽ ഒരു കുറ്റകൃത്യം ചെയ്താൽ, അതായത് വൈഷ്ണവ അപരാധം ചെയ്താൽ, ഒരാളുടെ കൃഷ്ണനോടുള്ള ആസക്തി, നിങ്ങൾ ആത്മീയമായ
ആസക്തി അണഞ്ഞു പോയേക്കാം. വൈഷ്ണവ അപരാധം ചെയ്യുന്നതോടെ അത് ഇല്ലാതാകും. പക്ഷെ സാധുസംഘ സർവശാസ്ത്ര ഹോയ് ലവ മാത്ര സാധുസംഘ സർവസിദ്ധി. ലവ എന്ന് പറഞ്ഞാൽ എത്രയാ പറഞ്ഞിരുന്നു തോന്നല്ലേ? ലവ മാത്രം സാധുക്കളുമായിട്ട് ലവ മാത്ര സാധുസംഘ ചെയ്താൽ പോലും ഒരു ചെറിയ അംശം. എത്രയാണത്? 8-1 8-1 1 മിനിറ്റിന്റെ 1 സെക്കൻഡിന്റെ 1 സെക്കൻഡ്. ഒരു നിമിഷമാണ്. 1 നിമിഷം എന്ന് പറഞ്ഞാൽ എത്രയാ? 1 സെക്കൻഡ്. മാതാജി പറഞ്ഞ കറക്റ്റ്. 1 സെക്കൻഡ് എത്ര ഭാഗാ? ലവ 11 സെക്കൻഡ്. 1/11. ഇപ്പം നമ്മൾ 1 സെക്കൻഡ് എന്ന് പറഞ്ഞാൽ എന്താ? ഇതൊരു സെക്കൻഡ്. ജസ്റ്റ് ആ സെക്കൻഡ് സൂചി നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. സെക്കൻഡ് എന്ന് പറഞ്ഞാൽ അത്രേ ഉള്ളൂ. ഓക്കെ, ഇങ്ങനെ ആക്കാൻ വരെ 1 സെക്കൻഡ്. ആ 1 സെക്കൻഡ് നിങ്ങൾ 11 പ്രാവശ്യമായിട്ട് ഡിവൈഡ് ചെയ്താൽ, കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവ 1/11th ആണ് ഓഫ് എ സെക്കൻഡ് ആണ് ലവ. അപ്പം ഇങ്ങനെ ആക്കാൻ പോലും എനിക്ക് പറ്റില്ല. ഒരു 1/11 അത്രയും മതി ശുദ്ധഭക്തന്മാരുമായിട്ടുള്ള സത്സംഗം. പക്ഷെ സത്സംഗം എന്ന് പറഞ്ഞാൽ എന്താ? ഒരു കൊതു രാജാവിന്റെ മുഖത്ത് വന്നിരിക്കുന്നത് സത്സംഗാണോ? അതിനെ നമുക്ക് സത്സംഗമായിട്ട് വിളിക്കാൻ പറ്റുമോ? ഇല്ല. അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ അടുത്തിരിക്കല് മാത്രമല്ല. ചില ഭക്തന്മാർ പറയും, മാതാജി നിങ്ങൾക്കൊക്കെ എന്ത് ഭാഗ്യ, അമ്പലത്തിലാണ് കുറെ ഭക്തന്മാരുണ്ട്, നമ്മളൊക്കെ വീട്ടിലിങ്ങനെ ഇത്രയും ദൂരം ആരുമില്ല. പക്ഷെ രണ്ടും വ്യത്യാസമുണ്ട്. വാപ്പു വാണി നമ്മൾ അടുത്തിരിക്കുന്നതുകൊണ്ട് കൊണ്ട് മാത്രം അസോസിയേഷൻ ആവില്ല. ശരിക്കും അസോസിയേഷൻ എടുക്കണം. ദാദി പ്രതിഗ്രഹാദി ഗോഹ്യമാക്കിയാദി പൃച്ഛതി മുങ്ക്തേ ഭോജതേ ചേവ ഷഡ്വിധ പ്രീതി ലക്ഷണം. അത് അടുത്ത് നമ്മൾ പഠിക്കും. ഏതിലാ? ഉപദേശാമൃതം. അതിൽ 4ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട് 6 തരം എക്സ്ചേഞ്ചുകൾ ഉണ്ട് ഭക്തന്മാര് തമ്മിൽ. പ്രസാദം കൊടുക്കാം, പ്രസാദം വാങ്ങാം, ഗിഫ്റ്റ് കൊടുക്കാം, ഗിഫ്റ്റ് വാങ്ങാം. പിന്നെ ഗുഹ്യമാക്കിയത് വെച്ചത്, അതാണ് വളരെ പ്രധാനപ്പെട്ടത്. നമ്മുടെ മനസ്സൊക്കെ തുറന്ന് പറയാം, അല്ലെങ്കിൽ അവരോട് നമ്മൾക്ക് ഭക്തിയിലുള്ള വിഷമത്തിന്റെ അഭിപ്രായം ചോദിക്കാം. അപ്പൊ ആ അസോസിയേഷൻ നമ്മൾ എടുത്തില്ലെങ്കിൽ സത്സംഗം, പിന്നെ അതിലൊരു കാര്യമില്ല. അപ്പം അത് നമ്മൾ ചെയ്യണം. ആ ഭക്തന്മാരുമായിട്ട് സത്സംഗം ഉണ്ടാവണം. അതാണ്. അപ്പൊ ആ ലവ മാത്ര സാധുസംഘ തന്നെ നമുക്ക് വളരെ ഗുണം ചെയ്യും. അപ്പൊ ലോക്ക്ഡൌൺ സമയത്ത് ഒരുപാട് വിഷമിച്ച്, കാരണം ഭക്തന്മാരായിട്ട് ഒരു അസോസിയേഷൻ ഇല്ല, എന്താ ചെയ്യാ. അപ്പൊ ഒരു മാതാജി പറഞ്ഞു, ശുദ്ധ ഭക്തൻ നിന്റെ വീട്ടിലുണ്ട്, പിന്നെ നീ ആരെയാണ് അസോസിയേഷൻ ചെയ്ത് നോക്കാൻ പോകുന്നത്? അതായത് പ്രഭുപാദരുടെ ബുക്സിലൂടെയും ലെക്ചറിലൂടെ ഒക്കെ നമ്മളെ കൂടെ ഉണ്ട്. അപ്പൊ നമ്മള് എപ്പോഴും എല്ലാ ദിവസവും പ്രഭുപാദരുടെ ലെക്ചർ ഇംഗ്ലീഷിലാണ്, നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ കൂടെ കുറച്ച് സമയം അത് കേൾക്കാം. അല്ലെങ്കിൽ ഹിന്ദിയിലുണ്ട് ലെക്ചർ. പിന്നെ അല്ലെങ്കിൽ പ്രഭുപാദരുടെ പുസ്തകങ്ങൾ വായിക്കുക. അതിലൂടെ നമുക്ക് ശുദ്ധ ഭക്തരുമായിട്ടുള്ള സത്സംഗം ചെയ്യും. പ്രേമഭക്തി എന്ന് പറഞ്ഞതാ ആ ഭാവം ഹൃദയത്തെ പൂർണ്ണമായും മൃദുവാക്കുകയും ഭഗവാനുള്ള ബന്ധത്തിൽ ഒരു വലിയ ഉടമസ്ഥാവകാശ ബോധം നൽകുകയും വളരെയധികം സാന്ദ്രീകരിക്കപ്പെടുകയും തീവ്രമാകുകയും ചെയ്യുമ്പോൾ പണ്ഡിതന്മാർ അതിനെ പ്രേമ, ദൈവസ്നേഹം എന്ന് വിളിക്കും. ഓക്കെ, അപ്പൊ ഭാവം പൂർണ്ണമായി എത്തുമ്പോഴാണ് അത് പ്രേമമായി മാറുന്നത്. പ്രേമഭക്തി അവൻ സ്വയം വെളിപ്പെടുത്തുകയില്ല. പക്ഷെ നിങ്ങൾ പ്രേമത്തിന്റെ ഘട്ടത്തിൽ എത്തിയാൽ നിങ്ങൾ ഭഗവാനെ കാണും. എങ്ങനെ കാണും? സദൈവ, എപ്പോഴും. 2 മിനിറ്റോളം ഞാൻ കാണുന്നില്ല, കൃഷ്ണൻ അവിടെ ഇല്ല, അങ്ങനെയല്ല. പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന സദൈവ ഹൃദയേഷു വിലോകയന്തി യം ശ്യാമസുന്ദരം അചിന്ത ഗുണസ്വരൂപം ഗോവിന്ദമാദി പുരുഷം തമഹം. അറ്റൻഡൻസ് ലിങ്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ മാതാജി. അപ്പം പ്രേമഭക്തി എന്ന് പറഞ്ഞതാ സദൈവ ഹൃദയേഷ്, എപ്പോഴും സദൈവ, എപ്പോഴും ഭഗവാനെ കാണാൻ പറ്റും. അതാണ് പ്രേമഭക്തി എന്ന് പറയുന്നത്. ഇപ്പൊ പ്രഭുപാദർ എങ്ങനെ പ്രേമഭക്തിയിലാണ്? എപ്പോഴും ഭഗവാനെ കാണാൻ പറ്റും. സ്ഥാവര ജംഗമ ദേക്കേ താരമൂർത്തി സർവത്തത്തേക്ക് ഇഷ്ടദേവ സ്ഫൂർത്തി. ഒരു ശുദ്ധ ഭക്തൻ ഒരിക്കലും ഭഗവാനെ കാണാതിരിക്കില്ല. ഇപ്പൊ രാമാനന്ദറായിനെയാണ് ഭഗവാൻ രാമാനന്ദറായി വിശാഖ സഖിയ. ഇപ്പൊ രാമാനന്ദറായിയെ രാധാകൃഷ്ണനായിട്ട് ഭഗവാൻ കാണിച്ചു കൊടുത്തു. അതിനു മുമ്പായിട്ട് രാമാനന്ദറായി സംസാരിച്ചുകൊണ്ടിരുന്നു ചൈതന്യ മഹാപ്രഭുയോട്. പെട്ടെന്ന് മഹാപ്രഭു, ആ ഗോൾഡൻ അവതാരമുള്ള മഹാപ്രഭു ശ്യാമസുന്ദരൻ, ആ ബ്ലൂയിഷ് ബ്ലാക്ക് ബോയ് ആയി ശ്യാമസുന്ദരനായി മാറി. അപ്പൊ രാമാനന്ദറായി ചോദിച്ചു, ഞാൻ സന്യാസിയാണല്ലോ കണ്ടത്, ഇപ്പോഴെന്താ ഗോപനായി കൃഷ്ണനായി മാറിയോ അങ്ങ്? അപ്പൊ മഹാപ്രഭു എന്താ പറഞ്ഞത്? താനൊരു ശുദ്ധ ഭക്തനായത് കൊണ്ടാണ് ഭഗവാനെ എന്നിൽ കാണുന്നത്, ഞാൻ ഭഗവാനല്ല. മഹാപ്രഭു ഒരിക്കലും ഭഗവാനാണെന്ന് പറഞ്ഞിട്ടില്ല.
അവതാർ നഹി കഹയാമി അവതാർ, എപ്പോഴും ചെവി പൊത്തി വിഷ്ണു വിഷ്ണു എന്ന് പറഞ്ഞ് കേൾക്കും. അതെന്താ വെച്ചാൽ കലിയുഗത്തിൽ അല്ലെങ്കിൽ എല്ലാവരും ഞാൻ ചൈതന്യ മഹാപ്രഭുവാണെന്ന് പറയും. പക്ഷെ കുറച്ച് ശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ മഹാപ്രഭു ദൈവമാണെന്ന് അറിയൂ, അല്ലെ കൃഷ്ണനാണെന്ന് അറിയൂ. അപ്പൊ ആ സമയത്ത് പറഞ്ഞു, രാമാനന്ദറായി, അങ്ങ് ഒരു ശുദ്ധ ഭക്തനായതുകൊണ്ട്, പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനായതുകൊണ്ട് അങ്ങക്ക് ഭഗവാനെ എല്ലായിടത്തും കാണാൻ പറ്റുന്നു. ഞാൻ ഭഗവാനല്ല, പക്ഷെ ശരിക്കും അദ്ദേഹമാണ് ഭഗവാൻ. പക്ഷെ രാമാനന്ദറായിനോട് മഹാപ്രഭു പറഞ്ഞു കൊടുക്കുകയാണ് ശുദ്ധ ഭക്തന്മാർ എങ്ങനെയാണെന്ന്. ഈ പരിശുദ്ധമായ സ്നേഹം 2 വ്യവസ്ഥകളിൽ പരമോന്നതനായ ഈശ്വരനിലേക്ക് കൈമാറ്റം ചെയ്യാൻ കഴിയും. പരമാനന്ദത്തിൽ നിന്നും പരമോന്നതനായ ഈശ്വരന്റെ തന്നെ കാരണമില്ലാത്ത കാരുണ്യത്തിൽ നിന്നും. അപ്പൊ ഭഗവാന്റെ കാരുണ്യം കിട്ടിയാൽ മാത്രമേ പ്രേമഭക്തിയിലേക്ക് പോകാൻ പറ്റൂ. ഒരു വൈഷ്ണവൻ പറയുന്നത് കേട്ടോ, ആന കുറച്ച് അവിടെ കുനിഞ്ഞിരുന്നാൽ മാത്രമേ നമുക്ക് ആനയുടെ മുകളിലേക്ക് കയറാൻ പറ്റൂ, അല്ലെ ചവിട്ടി കയറാൻ, അല്ലെ ആനയുടെ സമ്മതം ഇല്ലാതെ ഒരിക്കലും കയറാൻ പറ്റില്ല. അതുപോലെ ഭഗവാന്റെ സമ്മതം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കും ഭഗവാനിലേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ 3ാമത്തെ സ്റ്റേജ് ഭാവ വരുന്നത്, 2ാമത്തെ സ്റ്റേജ് വരുന്നത് ഇങ്ങനെയാണെങ്കിൽ, അതായത് വൈദ്യ സാധന ഭക്തി, പ്രാകാനിക ഭക്തി കഴിഞ്ഞിട്ടാകുമ്പോൾ ഭാവഭക്തിയിലേക്ക് എത്തും. ഭാവഭക്തി കൂടുതൽ വളരുമ്പോൾ പ്രേമയിലേക്ക് എത്തും. ഇല്ല ഇതിലൊന്നും വല്ലാതെ ദയ, കാരുണ്യത്തിലൂടെ, ഭക്തന്റെയോ ഭഗവാന്റെയോ കാരുണ്യത്തിലൂടെയും പ്രേമഭക്തിയിലേക്ക് എത്താൻ പറ്റും. അപ്പൊ വൈദ്യ സാധന ഭക്തി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഭാവയിലേക്ക് എത്തും, അവിടുന്ന് പിന്നെ പ്രേമഭക്തിയിലെത്തും. മഹാത്മ്യ, ജ്ഞാന, പ്രേമ. പക്ഷെ ഇത് വളരെ ബുദ്ധിമുട്ടുള്ള സ്റ്റേജ് ആണ്. അല്ലെങ്കിൽ രാഗാനുഗ സാധന ഭക്തിയിലൂടെ ഭാവഭക്തിയിലും പിന്നെ പ്രേമഭക്തിയിലേക്കും, അത് കേവല പ്രേമഭക്തി. പിന്നെ ശുദ്ധ ഭക്തന്മാരുടെ കാരുണ്യത്തലെത്തും. ഇപ്പൊ ശ്രദ്ധ മുതൽ പ്രേമഭക്തി വരെ, അതാണ് 9 സ്റ്റേജ്. ദൈവസ്നേഹം വളർത്തിയെടുക്കുന്നതിലുള്ള നിരവധി വ്യത്യസ്ത പ്രക്രിയകൾ ഇതുവരെ വിശദീകരിച്ചിട്ടുണ്ടെങ്കിലും അത്തരം ഒരു ഉയർന്ന സ്ഥാനം എങ്ങനെ നേടാം എന്നതിനെ കുറിച്ചുള്ള ഒരു പൊതുവായ വിവരണം ശ്രീ രൂപ ഗോസ്വാമി ഇപ്പോൾ നമുക്ക് നൽകുന്നു. ദൈവസ്നേഹത്തിന്റെ ആരംഭം അടിസ്ഥാനപരമായ വിശ്വാസമാണ്. അപ്പൊ ഭഗവാനെ നമുക്ക് ആ പ്രേമത്തിൽ എത്തണമെങ്കിൽ ആദ്യം നമുക്ക് വിശ്വാസം ഉണ്ടാവണം. ഒരുപാട് ഭഗവാനിലെ വിശ്വാസം കൂടുന്നതിന് നമ്മുടെ ആ സ്റ്റേജിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കും. ഇതാണ് ഞാൻ പറഞ്ഞ 9 സ്റ്റേജ്: ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ, നിത്യ, നിഷ്ഠ, രുചി, ആസക്തി, ഭാവ, പ്രേമ. നിങ്ങൾക്ക് അറിയാലോ അല്ലെ 9 സ്റ്റേജ്. ഇതൊക്കെ ചോദ്യങ്ങളിൽ ഉണ്ടാവും. 9 സ്റ്റേജ് ഏതൊക്കെയാണ്? ആ ശ്രദ്ധയുടെ മുമ്പിലുള്ള സ്റ്റേജ് അത് സതാം കൃപ മഹത് സേവ. ഓക്കെ, ഏറ്റവും ഭാഗ്യവാൻ മാതാജി, ശ്രദ്ധയുടെ മുമ്പിലുള്ളത് സതാം കൃപ മഹത് സേവ. സതാം കൃപ എന്ന് പറഞ്ഞാൽ ഭക്തന്മാരുടെ അല്ലെ, ഭക്തന്മാരുടെ കാരുണ്യം അല്ലെങ്കിൽ കൃപ. മഹത് സേവ, സതാം കൃപ, സദാം കൃപ മഹത് സേവ. മഹത് സേവ എന്ന് പറഞ്ഞാൽ ഭക്തന്മാരുടെ സേവ. ശുശ്രൂഷാ ശ്രദ്ധാനസ്യ വാസുദേവ കഥാ രുചി സ്യാൻ മഹത് സേവയാ വിപ്ര പുണ്യ ശ്ലോക നിഷീവനൻ. ഭഗവാന്റെ കഥയുടെ രുചി എങ്ങനെ നമുക്ക് കൂട്ടാം? സ്യാൻ മഹത് സേവയാ വിപ്ര, ഭഗവാന്റെ ഭക്തന്മാരുടെ സേവയിലൂടെ, ശുദ്ധ ഭക്തന്മാരുടെ സേവ ചെയ്ത വാസുദേവ കഥാ രുചി, ഭഗവാന്റെ കഥ കേൾക്കാനുള്ള രുചി നമുക്ക് കൂടും, അല്ലെ ഭക്തി നാമം ജപിക്കാനുള്ള രുചി നമുക്ക് കൂടും. പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, എന്തെങ്കിലും വൈഷ്ണവാപരാധം നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാമജപം നന്നായിട്ട് ചെയ്യാൻ പറ്റില്ല. അതേസമയം നമ്മൾ വൈഷ്ണവ സേവ, കാരണം മഹാപ്രഭു കൂടെ അതാ പറഞ്ഞത്, പ്രഭു കഹേ വൈഷ്ണവ സേവ നാമസങ്കീർത്തൻ ദുയി കരെ ശിക്രപ്പാവേ കൃഷ്ണരചര. അപ്പൊ മഹാപ്രഭു പറഞ്ഞ 2 കാര്യങ്ങളാ. പ്രഭു കഹേ വൈഷ്ണവ സേവ നാമസങ്കീർത്തൻ, നാമജപവും വേണം, അതിന്റെ കൂടെ വൈഷ്ണവന്മാർക്ക് സേവയും ചെയ്യണം. അപ്പൊ നമുക്ക് വിചാരിക്കും നമുക്ക് വീട്ടിലാരും വൈഷ്ണവരില്ല, നമ്മൾ എങ്ങനെ സേവ ചെയ്യും, അമ്പലത്തിൽ പോകാറില്ല. നിങ്ങൾക്ക് ഓൺലൈനിലൂടെ ചെയ്യാം. എത്രയോ ഡിവോട്ടീസ് ഓൺലൈനിലൂടെ എത്ര സേവ ചെയ്യുന്നുണ്ട്. നിങ്ങൾ പ്രഭുപാദരുടെ എന്താ പറയാ, ഈ ഒരു മിഷൻ, പ്രഭുപാദരുടെ കൃഷ്ണാബോധ പ്രസ്ഥാനത്തില് ഒരുപാട് നിങ്ങൾക്ക് സേവ ഓൺലൈനിൽ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ, ചെറിയ രീതിയിൽ അഡ്മിൻ വർക്ക് എന്ത് ചെയ്താലും അത് സേവയാണ്. ചെറിയൊരു സേവ ചെയ്താൽ പോലും അതിന്റെ കാരുണ്യം പ്രഭുപാദൻ നിങ്ങൾക്ക് തരും, അല്ലെങ്കിൽ ഗുരു മഹാരാജ് തരും. അപ്പം ആ ഒരു സേവ നമ്മൾ എങ്ങനെയെങ്കിലും ആയിട്ട് ചെയ്യണം. പറ്റുന്ന രീതിയിൽ നമുക്ക് സേവ ചെയ്യാൻ മുന്നോട്ട് വരണം. നിങ്ങൾ ഇപ്പൊ അമ്മിണി മാതാജിക്കും ഒരുപാട് ആൾക്കാർ വേണം സേവ ചെയ്യാൻ. എന്തെങ്കിലും ചെറിയ സേവയായാലും പോലും നമ്മൾ മടിക്കാതെ അത് ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ ആ സേവ ചെയ്യുമ്പോൾ നമുക്ക് ഭഗവാന്റെ കാരുണ്യം കൂടുതൽ കിട്ടും. ഭക്തന്മാരുടെ കാരുണ്യമാണ് കൂടുതൽ കിട്ടുക. ഏറ്റവും ഭാഗ്യന്മാർക്ക് മാത്രമേ ജീവിതത്തിൽ അത്തരം വിജയം നേടാൻ കഴിയൂ. അതിനാൽ ശിവൻ പാർവതിയോട് പറയുന്നു, എന്റെ പ്രിയപ്പെട്ട പരമോന്നത ദേവി, പരമോന്നത ഭഗവാനോടുള്ള സ്നേഹത്തിന്റെ ഉന്മാദം വികസിപ്പിച്ചെടുത്ത ഈ സ്നേഹം കാരണം എല്ലായ്പ്പോഴും ദിവ്യ ആനന്ദത്തിൽ ലയിക്കുന്ന ഏതൊരാൾക്കും ശരീരത്തിൽ നിന്നോ മനസ്സിൽ നിന്നോ വരുന്ന ഭൗതിക ക്ലേശമോ സന്തോഷമോ പോലും അനുഭവിക്കാൻ കഴിയില്ലെന്ന് നിങ്ങൾ എന്നിൽ നിന്ന് മനസ്സിലാക്കിയേക്കാം. പ്രേമ സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ ഒരിക്കലും ദുഃഖോ സുഖമോ ഒന്നും അദ്ദേഹത്തിനെ ബാധിക്കില്ല. നശോഷതി ന കാംക്ഷതി.
ബ്രഹ്മഭൂത പ്രസന്നാത്മാ നശോചതി നഷ്കാംക്ഷതി സമ സർവേഷു ഭൂതേഷു മത്ഭക്തി ലഭതേ പരം. ആ ബ്രഹ്മഭൂത പ്രസന്നാത്മ സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ ആനന്ദമോ വിഷമോ ക്ലേശങ്ങളോ ഭൗതിക സന്തോഷമോ ഒന്നും അദ്ദേഹത്തിന് ബാധിക്കില്ല. കാരണം അദ്ദേഹം 24 മണിക്കൂറും ഭഗവാന്റെ ചിന്തയിലാണ്. അപ്പൊ ഭക്തി രസാമൃത സിധുവിനെ കുറിച്ചുള്ള നിങ്ങളുടെ പഠനത്തിൽ നിങ്ങൾ പ്രത്യേകമായി എന്താണ് വിലമതിക്കുന്നത്? അത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. എന്താണ് വിലമതിക്കുന്നത്? പ്രഭുപാദർ ഈ ഭക്തിരസാമൃത സിന്ധു നമുക്കായിട്ട്, അതായത് പ്രാക്ടീസ് ചെയ്യുന്ന ഡിവോട്ടി സാധക ഭക്തർക്ക് വേണ്ടി എഴുതിയതാണ്. ഇതിൽ നിന്ന് എന്തെങ്കിലും നല്ല കാര്യം മനസ്സിലായോ നമുക്ക് ടോട്ടലായിട്ട്? ഭക്തിരസാമൃത സിന്ധു ഞാൻ ശ്രീദേവി മാതാജി. നമ്മള് ഭക്തിയില് എങ്ങനെയൊക്കെ നമുക്ക് ഉന്നതി ഭക്തി വളർത്തിക്കൊണ്ട് വരാൻ പറ്റും, അതിന്റെ പ്രാധാന്യം എന്താണ് കാര്യങ്ങൾ ശരിക്കും മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഓരോ സേവ ചെയ്യുന്ന എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഭക്തിയുടെ സേവനം എല്ലാം 9 തരത്തിലുള്ള ഭക്തി ഏതൊക്കെ തരത്തിൽ ചെയ്യണം എന്നുള്ള കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അതിന്റെ ശരിക്കുള്ള കാരണങ്ങളും എല്ലാം, കാരണം അതെ സ്റ്റേജസും അത് ഇതും. അപ്പൊ നമുക്ക് കൂടുതൽ അങ്ങോട്ട് നേരത്തെയാണ് നമ്മള് ജസ്റ്റ് ഇങ്ങനെ അങ്ങ് ചെയ്യും, എന്താന്ന് അറിയത്തില്ല. ഇപ്പൊ ഇത് ശരിക്കും മനസ്സിലാക്കി നമുക്ക് കൂടുതൽ ഡീപ്പായിട്ട് ഭക്തി ചെയ്യാൻ പറ്റും. ശരി. അപ്പൊ ഭക്തിരസാമൃത സിന്ധു വായിച്ചു കഴിഞ്ഞപ്പോ നമുക്ക് മനസ്സിലായി നമ്മൾ ഭക്തിയിൽ എവിടെ എത്തിയില്ല, ഒരുപാട് ഇന്നും മുന്നോട്ട് പോകാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഇന്നും പഠിക്കാനുണ്ട് എന്നുള്ളത് അല്ലെ. ഭക്തിരസാമൃത സിന്ധു എല്ലായിടത്തും ഉടനടി എല്ലാറ്റിനെയും പ്രകാശപൂരിതമാക്കുന്ന ഒരു സ്വിച്ച് എങ്ങനെ തിരിക്കാമെന്ന് നമ്മെ പഠിപ്പിക്കുന്നു. ഈ രീതി അറിയാത്ത ഒരാൾക്ക് ജീവിതത്തിന്റെ പോയിന്റ് നഷ്ടപ്പെടുന്നു. അതായത് പോയിന്റ്, സെന്റർ പോയിന്റ് എന്താ? കൃഷ്ണൻ. ഒരു നമ്മളെ കോമ്പസ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നമുക്ക് ഒരു സെന്റർ ഉണ്ടെങ്കിൽ ഒരുപാട് സർക്കിൾ വരക്കാൻ പറ്റും. ഒറ്റ ഒരു സെന്റർ ആണെങ്കിൽ അല്ലെ, കോൺസെൻട്രേറ്റ് ഒരുപാട് സർക്കിൾ വരക്കാം പലതരം വിസ്തരണ ഡയമീറ്ററിൽ. പക്ഷെ ഒരുപാട് സെന്റർ ഉണ്ടെങ്കിലോ എല്ലാ സർക്കിളും കൂടെ അവിടെ കൂട്ടിക്കൊഴിയും. അതുപോലെ നമ്മുടെ കുടുംബത്തിൽ എല്ലാവർക്കും ഭഗവാൻ കൃഷ്ണനാണ് സെന്റർ എങ്കിൽ നമുക്ക് അവിടെ നല്ല രീതിയിൽ ഭക്തി ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പൊ ഭക്തിരസാമൃത സിന്ധുവിൽ നമുക്ക് ആ ഒരു സ്വിച്ച് എന്ന് പറഞ്ഞാൽ എന്താ? ഭക്തിയുടെ സേവനം അല്ലെങ്കിൽ ഭക്തന്മാരുടെ കാരുണ്യം, കൃപ, അത് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ വേഗത്തിൽ ഭക്തിയുടെ സേവനത്തിൽ ഉയരാൻ പറ്റും. ഓക്കെ, അപ്പൊ നമുക്ക് വേഗത്തിൽ ഒരു 10 മിനിറ്റ് ഉണ്ട്, നമുക്ക് വേഗം ശ്ലോകങ്ങൾ നോക്കാം. അപ്പൊ 4 ശ്ലോകങ്ങളാണ് ഭക്തിരസാമൃത സിന്ധുവിൽ പഠിക്കാൻ ഉള്ളത്. ഉപദേശാമൃതത്തിലും 4 ശ്ലോകങ്ങൾ പഠിക്കാനുണ്ടാവും. ആദ്യത്തെ 4 ശ്ലോകം, ഈശോപനിഷത്തില് 2 ശ്ലോകമേ ഉള്ളൂ. അപ്പൊ അതിൽ ഈ 4 ശ്ലോകം പറ്റുന്ന ആൾക്കാരൊക്കെ 4ഉം പഠിക്കുക, പറ്റാത്ത ആൾക്കാർ 3 ആണെങ്കിൽ 3, 2 എങ്ങനെയാന്ന് വെച്ചാൽ. പക്ഷെ അതനുസരിച്ചിട്ട് അവർക്ക് മാർക്ക് ഉണ്ടാവും. അതുകൊണ്ടാണ് അതനുസരിച്ച് നിങ്ങൾ എത്ര ശ്ലോകം അറ്റൻഡ് ചെയ്തോ അതിനനുസരിച്ച് മാർക്ക് ഉണ്ടാവും. പറ്റുന്നത്ര നിങ്ങൾ പഠിക്കുക. അന്യാഭിലാഷിത ശൂന്യം ജ്ഞാനകർമാദി അനാവൃതം ആനുകൂല്യേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. അന്യാഭിലാഷിത ശൂന്യം ജ്ഞാന കർമാദി അനാവൃതം ആനുകൂല്യേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. അന്യാഭിലാഷിത എന്ന് പറഞ്ഞാൽ വേറൊരു ആഗ്രഹവും ഇല്ല അല്ലെ. അന്യാഭിലാഷിത ഒരു എന്താ ശുദ്ധ ഭക്തിത്വ സേവനത്തിന് അഭിലാഷങ്ങളെല്ലാം ഭൗതികമായിട്ടുള്ള അഭിലാഷങ്ങൾ ഒന്നുമില്ല അദ്ദേഹത്തിന്. ജ്ഞാന കർമാദി അനാവൃതം ആനുകൂല്യം. അപ്പൊ ഭൗതിക ലാഭമോ ഫലപ്രാപ്തിയോ തത്വചിന്തമായ ഊഹാഭങ്ങളോ ഒന്നും അദ്ദേഹത്തിനില്ല. പക്ഷേ പരമോന്നതമായ ഭഗവാൻ കൃഷ്ണനെ ഒരുവൻ അതീന്ദ്രമായ സ്നേഹത്തോടെ സേവിക്കണം. അതിനെയാണ് ശുദ്ധ ഭക്തിത്വ സേവനം എന്ന് പറയുന്നത്. നമ്മളത് സിമ്പിൾ ആയിട്ടുള്ള ഭാഷയിൽ നിങ്ങൾക്ക് പറയാം. ശ്ലോകം കറക്റ്റ് ആയിട്ട് ചൊല്ലുക, എന്നിട്ട് അതിന്റെ അർത്ഥം നിങ്ങൾ എങ്ങനെയാണെന്ന് മനസ്സിലാക്കിയത് അതുപോലെ പറഞ്ഞാൽ മതി. അന്യാഭിലാഷിത ശൂന്യം, വേറൊരു അഭിലാഷങ്ങളും ഇല്ല, വേറൊരു ആഗ്രഹവും ഇല്ല. ജ്ഞാനവും കർമ്മവും ഒന്നും അവിടെ ബാധ്യമല്ല. ആനുകൂല്യേന കൃഷ്ണ അനുശീലനം, ഭഗവാനെ സ്നേഹത്തോടെ അല്ലെ ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതാണ് ഭക്തിർ ഉത്തമ, ശുദ്ധ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് അതാണ്. ഇതൊക്കെ ചൈതന്യ ചരിതാമത്തിലും ഉണ്ടാവും ഈ ശ്ലോകങ്ങൾ. നിങ്ങൾക്ക് കാണാം, ചൈതന്യ ചരിത മധ്യലീലയിലൊക്കെ ഉണ്ട് ഈ ശ്ലോകം. അത ശ്രീകൃഷ്ണ നാമാദി നാഭവേദ് ഗ്രാഹ്യമിന്ദ്രിയെ സേവൻ മുഖ്യേഹി ജിഹ്വാതോ സ്വയം ഏവ സ്ഫുരത്യത. അത ശ്രീകൃഷ്ണ നാമ ആദി. അപ്പൊ ഭഗവാന്റെ നാമ ആദി എന്ന് പറഞ്ഞാൽ നാമരൂപ ഗുണൻ ലീല, നാമരൂപ ഗുണൻ ലീല, ഇതാണ് നാമ ആദി. അപ്പൊ ഭഗവാന്റെ നാമങ്ങൾ ആദി എല്ലാ കാര്യങ്ങള് രാമരൂപ ഗുണലീല, നെയിം ഫോം പാസ്റ്റ് ടൈംസ്, ഇതൊക്കെ നെയിം ഫോം ക്വാളിറ്റി പാസ്റ്റ് ടൈം. അപ്പൊ ഈ 4 കാര്യങ്ങൾ നാമരൂപ ഗുണലീല നമ്മുടെ നാഭവേദ് ഗ്രാഹ്യം ഇന്ദ്രിയെ, നമ്മുടെ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ പറ്റില്ല. പിന്നെയോ സേവൻ മുഖേഹി ജിഹ്വാതോ, ജിഹ്വ നാവ് കൊണ്ട് വേണം ആ സേവ ആരംഭിക്കേണ്ടത്.
അപ്പം അഭൗതികമായ മലിനമായ ഇന്ദ്രിയങ്ങളിലൂടെ ശ്രീകൃഷ്ണന്റെ നാമം, രൂപം, വിനോദങ്ങൾ എന്നിവയുടെ അതീന്ദ്രിയ സ്വഭാവം ആർക്കും മനസ്സിലാക്കാൻ കഴിയില്ല. ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്തിൽ ആത്മീയമായി പൂരിതനാകുമ്പോൾ മാത്രമേ ആ വ്യക്തിയുടെ അതീന്ദ്രമായ നാമവും, രൂപവും, ഗുണവും, വിനോദങ്ങളും ഉണ്ടാകും. അപ്പൊ അതിനെന്താ നമ്മൾ ചെയ്യേണ്ടത്? ഭഗവാന്റെ തിരുനാമം ജപിക്കുകയും ഭഗവാന്റെ പ്രസാദം കഴിക്കുകയും. അപ്പൊ സ്വയമേവ സ്ഫുരത്തിത, ആ സമയത്ത് ഭഗവാൻ സ്വയം എന്താ പറയാ വെളിപ്പെടുത്തും. നമ്മളെ ഗൂഗിൾ ട്രാൻസ്ലേഷനിൽ കുറെ മിസ്റ്റേക്സ് ഉണ്ടാവും, പക്ഷെ നമുക്ക് ജസ്റ്റ് ഇത്ര മനസ്സിലാക്കിയാൽ മതി. സർവോപാധി വിനിർമുക്തം തത്പരത് വിനിർമ്മലം ഋഷികേന ഋഷികേശ സേവനം ഭക്തി ഉച്ചതി. അപ്പം ഋഷികേന ഋഷികേശ സേവനം, നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ ഭഗവാന്റെ ഇന്ദ്രിയ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടി ഉപയോഗിക്കുമ്പോൾ, ഋഷികേശനെ സേവിക്കുമ്പം 2 കാര്യങ്ങൾ നടക്കും. സർവ ഉപാധി വിനിർമുക്തം, എല്ലാ ഉപാധികളും പുറത്തു വരും. പിന്നെ തത്പരത്വേന നിർമ്മലം, എല്ലാ ഇന്ദ്രിയങ്ങളും ശുദ്ധീകരിക്കപ്പെട്ടു. ആത്മീയ ഇന്ദ്രിയങ്ങൾ അനാവരണം ചെയ്യപ്പെടുമ്പോൾ ഈ ഇന്ദ്രിയങ്ങളാൽ നമുക്ക് ഭഗവാന്റെ സേവ ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ അതാണ് ഭക്തി രുച്യത, അതാണ് ഏറ്റവും വലിയ ഭക്തി. ഋഷികേന ഋഷികേശ സേവനം. സർവ ഉപാധി വിനിർമുക്തം, എല്ലാ ഉപാധികളിൽ നിന്നും പുറത്തേക്ക് വരും. പിന്നെ യുക്തവൈരാഗ്യത്തിന്റെ ശ്ലോകമാണ്. അനാസക്തസ്യ വിഷയ യഥാർത്ഥം ഉപയുജ്യതേ നിർബന്ധേ കൃഷ്ണ സംബന്ധേ യുക്തവൈരാഗ്യം ഉച്ചതേ. യുക്തവൈരാഗ്യം എന്ന് പറഞ്ഞാൽ എല്ലാം ഭഗവാന്റെ സേവയിൽ ഉപയോഗിക്കാം. അനാസക്തസ്യ വിഷയ, ഒരു വിഷയത്തിനോടും നമ്മൾ ആസക്തി ഉണ്ടാവാൻ പാടില്ല. പിന്നെ നിർബന്ധേ കൃഷ്ണ സംബന്ധേ, കൃഷ്ണന്റെ സേവനത്തിൽ ഏർപ്പെടുത്താൻ കഴിയുന്നിടത്തോളം എല്ലാം നമ്മൾ ഉപയോഗിക്കുമ്പം അതാണ് യുക്തവൈരാഗ്യം ഉച്ചത്, അതാണ് യുക്തവൈരാഗ്യം. ഇത്രയും 4 ശ്ലോകങ്ങളാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. പിന്നെ തിയറിയിൽ നിങ്ങൾ 15 ക്വസ്റ്റ്യൻസില് 15 ക്വസ്റ്റ്യൻസിന്റെ ഉത്തരങ്ങൾ കണ്ടുപിടിച്ചിട്ടാകുമ്പോ അതിൽ നിന്ന് 8 എണ്ണം എഴുതിയാൽ മതിയാവും. എല്ലാവരും എങ്ങനെയാ എഴുതിയിട്ട് മെയിലിൽ അയക്കുക ചെയ്യാറ് അല്ലേ? ഗൂഗിൾ ഫോമിലല്ലോ? അല്ല, മെയിൽ അല്ല, മെയിലിൽ അയക്കാം. ഫോട്ടോ എടുത്തിട്ട്. അപ്പൊ അടുത്ത ആഴ്ചയും 12-നും 19-നും ഞാൻ എന്നാല് ഇത് തുടങ്ങട്ടെ, എന്താ പറയാ, ഈശോപനിഷത്താണ് മാതാജി. അല്ല ഇത് ഉപദേശാമൃതം. ആദ്യം ഉപദേശാമൃതം, ഈശോപനിഷത്ത് ലാസ്റ്റ്. അപ്പൊ അടുത്ത ആഴ്ച ഞാൻ ഉപദേശാമൃതം തുടങ്ങും, ജസ്റ്റ് തുടങ്ങുകയേ ഉള്ളൂ. 19-നും എടുക്കും, കാരണം നമ്മൾ ഓൾറെഡി ലേറ്റ് ആണ്. അപ്പം 26-ന് നിങ്ങൾക്ക് ക്ലാസ്സിൽ പരീക്ഷ വെക്കാം ഇതിന്റെ ഭക്തിരസാമൃതം. ഹരേ കൃഷ്ണ. 3 ശ്ലോകം ഒന്ന് കാണിക്കൂ. 3-4 ശ്ലോകം പഠിക്കാനുള്ളത്. സർവോപാധി വിനിർമുക്തമാണ്. ഈ തിരുസാമൃത സിന്ധു പുസ്തകത്തിനകത്തില്ലേ മാതാജി? ഇല്ല, ശ്ലോകങ്ങളില്ല. പക്ഷെ അത് PDF ആയിട്ട് അയച്ചിട്ടുണ്ടല്ലോ അല്ലെ? മാതാജി അയച്ചിട്ടുണ്ട്. സർവോപാധി വിനിർമുക്തം തത്പരത്വ നിർമ്മലം ഋഷികേന ഋഷികേശ സേവനം ഭക്തി ഉച്ചതേ. ഇതാണ് ആ ശ്ലോകം. ഇത് ആദ്യത്തെ ലൈൻ, പിന്നെ ഇത് അത് ബുക്കിലില്ല. അതാണ് ബുക്കില് ശരിയായ ഭക്തിരസാമൃത സിന്ധു രൂപഗോസ്വാമിയുടെ ബുക്ക് വളരെ വലിയതാണ്. അത് മുഴുവനായിട്ടും പ്രഭുപാദർ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുള്ള, തർജ്ജമ ചെയ്തിട്ടില്ല. കാരണം നമുക്കതൊന്നും മനസ്സിലാക്കാൻ ആയില്ല. പക്ഷെ ഇത് ഭക്തിരസാമൃത സാധാരണ ഡിവോട്ടീസ്ക്ക് കൂടെ ഈ ശ്ലോകങ്ങളൊന്നും, ഇത് ഭക്തിശാസ്ത്രി കോഴ്സ് ആയിട്ട് പഠിക്കേണ്ട ശ്ലോകങ്ങളാണ്. അതുകൊണ്ട് ആ ശ്ലോകങ്ങൾ മാത്രം, പ്രധാനപ്പെട്ട ശ്ലോകങ്ങൾ മാത്രം എടുത്തിട്ട് ഭക്തി ശാസ്ത്രിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് പുസ്തകത്തിൽ ഈ ശ്ലോകങ്ങൾ കാണാൻ പറ്റില്ല. അത് വേറെ തന്നെ മാതാജി ഷെയർ ചെയ്തിട്ടുണ്ട് ഗ്രൂപ്പില്. മൂന്ന് കിട്ടി മാതാജി. സർവോപാധി നിർമ്മലം തത്പരത്വേന നിർമ്മലം ഋഷികേന ഋഷികേശ സേവനം ഭക്തരിച്ചത്. 4-ാമത്തേതാണ് അനാസക്തസ്യ വിഷയ യഥാർഹം ഉപയോഗിച്ചത് നിർബന്ധേ കൃഷ്ണ സംബന്ധേ യുക്തവൈരാഗ്യം ഉച്ചത്. പറ്റുന്നത്ര പഠിക്കുക. എത്ര ശ്ലോകങ്ങളാണ് പറ്റുന്നത്ര പഠിക്കുക. ഒരുപാട് ടെൻഷനോ പ്രഷറോ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഇത് എന്താ പറയാ, മാർക്കൊക്കെ അതിന്റെ ആ ഒരു ഇതിൽ എടുത്താൽ മതി. മെയിൻ പ്രധാനപ്പെട്ട കാര്യം നമുക്ക് എല്ലാം മനസ്സിലാക്കാൻ പറ്റണം എന്നുള്ളതാണ്. പരീക്ഷണ മാതാജി, ഞാൻ മെയിൽ അയച്ചിട്ടുണ്ട്, കിട്ടി എന്താന്നുള്ളതൊന്ന് പറയണേ. അത് അടുത്ത ആഴ്ച ഞാൻ അപ്പോഴേക്കും എല്ലാ മെയിലും വാട്സപ്പും എല്ലാം സെർച്ച് ചെയ്തിട്ട് പറയാം. ഞാൻ പ്രഭുവിന്റെ അതിലേക്ക് വാട്സപ്പ് ചെയ്യാറാണ് പതിവ്. എനിക്ക് മെയിൽ അയക്കാൻ പറ്റാറുണ്ട്. അങ്ങനെയാണെങ്കിൽ പ്രഭുവിന്റെ അവിടെ വാട്സപ്പ് ചെയ്താൽ മതി. ഓ ഹരേ കൃഷ്ണ. അങ്ങനെ വാട്സപ്പ് ചെയ്യാറുള്ളവര് ചെയ്താൽ മതി പ്രഭുവിന്റെ ഇതില്.
അനാസക്തസ്യ വിഷയ യഥാർത്ഥമുപജഞ്ചത്തെ അതിന്റെ രണ്ടാമത്തെ ലൈൻ കാണുന്നില്ലല്ലോ. നിർബന്ധേ കൃഷ്ണ സംബന്ധേ യുക്തവൈരാഗമുച്യത്തെ. അതാ പറയുന്നത് എല്ലാ ഭൗതികമായിട്ടുള്ള കണ്ണിലും നിർബന്ധേ ഉപേക്ഷിക്കണം. നിർബന്ധേ കൃഷ്ണ സംബന്ധേ യുക്തവൈരാഗ്യമുച്യത്തെ. കൃഷ്ണ സംബന്ധി. അതെന്താ കാണാത്തെ? നിർബന്ധേ കൃഷ്ണ കൃഷ്ണ സംബന്ധേ വൈരാഗ്യം ഉച്ചതേ. യുക്തവൈരാഗ്യം. യുക്തവൈരാഗ്യം. അയ്യോ, കൃഷ്ണവൈരാഗ്യം അല്ല, യുക്തവൈരാഗ്യം. കൃഷ്ണന്റെ സേവനത്തിൽ എല്ലാം ഉപയോഗിക്കണം. അതാണ് യുക്തവൈരാഗ്യം. അനാസക്തസ്യ വിഷയ യഥാർത്ഥം ഉപയോഗിച്ചത്. നിർബന്ധേ കൃഷ്ണ സംബന്ധേ യുക്തവൈരാഗ്യം. കൃഷ്ണ സംബന്ധം വൈരാഗ്യം. ഹരേ കൃഷ്ണനുമായിട്ട് കൃഷ്ണ സംബന്ധം. മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഓക്കെ, വേറെ എന്തെങ്കിലും ഉണ്ടോ ആഡ് ചെയ്യാൻ? നമ്മള് ഇന്നത്തോടെ ഭക്തിരസാം സിന്ധുയുടെ ക്ലാസ് ആയിട്ട് കഴിഞ്ഞു. ഇനി നമ്മള് ഓപ്പൺ ബുക്ക് 12-ാം തീയതി ആകുമ്പോഴേക്കും എല്ലാവരും അയച്ച് അതിന്റെ മാർക്സ് ഒക്കെ ഞാൻ പറയാം. എന്നിട്ട് നമ്മൾക്ക് ഉപദേശാമൃതം തുടങ്ങാം. 12-ഉം 19 ഉപദേശാമൃതം എടുത്തിട്ട് 26-ന് പരീക്ഷ. ജൂലൈ 3-ന് നമുക്ക് ശ്ലോകം കൂടെ വെച്ചിട്ട് തീർക്കാം. ഹരേ കൃഷ്ണ ജഗന്നാഥ്. ഹരേ കൃഷ്ണ ജഗന്നാഥ്. ഹരേ കൃഷ്ണ മാതാജി. ഇന്ന് മാതാജി നാമനിഷ്ഠ പ്രഭുദാസിന്റെ ക്ലാസ്സിൽ പറഞ്ഞല്ലോ, ഈ 9 പേരുടെ കൂടി ഡാൻസ് ചെയ്യുന്നത് കാണാൻ പറ്റി എന്നുള്ളത് പറഞ്ഞല്ലോ അല്ലെ? ഏത് മാതാജി? നാമനിഷ്ഠ പ്രഭുവിന്റെ ക്ലാസ്സിലേ ആ ഇന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തന്ന അതേ എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അല്ലെ? 9 ഗ്രൂപ്പിലും പ്രഭു ഡാൻസ് ചെയ്യുന്നുണ്ടായിരുന്നു രഥയാത്രയില്. ആ കേട്ടു, അത് പറയും. ഓ, ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലല്ലേ? ഭാഗവതം ക്ലാസ്സിൽ മാതാജി. ശരി, ഹരേ കൃഷ്ണ. ഇപ്പൊ എല്ലാവർക്കും 8 മണിയുടെ ക്ലാസ്സിലുള്ള ആൾക്കാർക്ക് ജോയിൻ ചെയ്യാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരിബോൽ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ